राम राम हरे हरे राम हरे राम राम हरे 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 कृष्ण हरे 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 राम राम हरे हरे कृष्ण हरे हरे राम ഹരേ കൃഷ്ണ. हरे എല്ലാവരും ഒന്ന് അറ്റൻഡൻസ് ഇടണേ. ഹരേ കൃഷ്ണ. हरे हरे राम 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 हरे हरे कृष्ण हरे हरे राम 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 हरे हरे कृष्ण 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 हरे हरे राम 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 हरे हरे कृष्ण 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 हरे हरे राम ലിങ്ക് ഒന്ന് തരുമോ? ഇട്ടിട്ടുണ്ട്, ചാറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട് മാതാജി, ഒന്ന് എടുത്തോളൂ. ഇപ്പഴേ ജോയിൻ ചെയ്തതേ, ഇത് കാണില്ല. ഒന്ന് ചാറ്റ് ബോക്സിൽ കയറും മാതാജി. ഹരേ കൃഷ്ണ. हरे कृष्ण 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 हरे हरे राम നിഷ മാതാജി ഒരു മിനിറ്റ് അവരൊന്ന് പറഞ്ഞു. മാതാജി കയറാൻ പറ്റുന്നുണ്ടോ? ഇല്ല. ചാറ്റ് ബോക്സിൽ എടുക്കൂ മാതാജി. ചാറ്റ് ബോക്സ് അറിയില്ലേ? ഇപ്പൊ ഞാനൊരു കൂപ്പുകൈ ഇട്ടിട്ടുണ്ട്. അവരെ മാതാജി ഒരു ഇതുപോലെ വന്നിട്ടില്ലേ ചാറ്റ് നമ്മൾ താഴെയുള്ള അവിടെ ഉണ്ട് മാതാജി. അതില് ചെയ്തു. എനിക്ക് കിട്ടുന്നില്ല. അത് ചാറ്റ് ബോക്സിൽ എടുക്കും മാതാജി, ചാറ്റ് ബോക്സിലുണ്ട്. പറു തന്നെ ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. പ്രണാമം ഹരേ കൃഷ്ണ. നമ്മൾ 2-3 ദിവസമായി കണ്ടിട്ട്. ഹരേ കൃഷ്ണ. കുറച്ച് ഇവിടെ യാത്രയിലായിരുന്നു. ഇവിടെ കൽക്കട്ട മായാപൂരിലായിരുന്നു. അത് കാരണം കൊണ്ടാണ് തെറ്റിപ്പോയത്. സോറി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ അറ്റൻഡൻസും കുറച്ച് കുറഞ്ഞു പോയല്ലേ അല്ലേ? ക്ലാസ് കട്ടായി പോയി. ക്ലാസ് കട്ടായി. ഹരേ കൃഷ്ണ. അതാണ് ഇപ്പൊ സിമ്പിൾ ആയിട്ട് നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്ന സബ്ജക്ട് അത് തന്നെയാണ്, സാധന ഭക്തിയാണ്. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. പ്രണാമം. ആള് മാറിപ്പോയല്ല. ആള് മാറിപ്പോയി. അതിന്റെ പ്രത്യേകത, ആള് മാറിനിടക്കിട്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധന ഭക്തിനെ പറ്റിയിട്ടായിരുന്നു. ഇന്നത്തെ 2ാമത്തെ ചാപ്റ്റർ ശരിക്കും സാധന ഭക്തിയെ പറ്റിയാണ്. അതാണ് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ പതുക്കെ സ്കിപ്പായി പോകുന്നു. ഇപ്പൊ നമ്മൾ 3 ദിവസം ഒന്നും കണ്ടില്ല, ക്ലാസ്സുകൾ കണ്ടില്ല. അപ്പൊ എന്താ സംഭവിക്കുന്നത്? അറ്റൻഡൻസ് കുറഞ്ഞത് കണ്ട. ഇതാണ് സംഭവിക്കുന്നത്. അപ്പൊ ഇന്ന് അത് ആ സബ്ജക്ട് തന്നെയാണ് ഡിസ്കസ് ചെയ്യാനുള്ളത്. 2ാമത്തെ ചാപ്റ്റർ ശരിക്കും സാധന ഭക്തിനെ പറ്റിയിട്ട് തന്നെയാണ് പറയുന്നത്. നമ്മളെ ഒരിക്കലും പ്രഭുജി സ്വാമിജിയായോ? ഹരേ ഞാൻ സ്വാമിജി ആയിട്ടില്ല. സ്വാമിജി ആണെന്താ തോന്നില്ല. പക്ഷെ അവിടുത്തെ റൂൾസുകളാണ്. നമ്മൾ റൂൾസുകൾ ഇപ്പൊ നമ്മൾ പഠിക്കുന്നതാണ്. സാധന ഭക്തിയാണ്. നമ്മൾ പറയില്ലേ 2 പ്രാവശ്യം ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് പോയോന്ന് ചോദിക്കില്ലേ എന്ന് പറഞ്ഞ പോലെയാണ് കാര്യങ്ങള്. പക്ഷെ സാധന ഭക്തി ചെയ്യാതെ നമുക്ക് റൂൾസ് റെഗുലേഷൻസ് പാലിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ആ റൂൾസുകൾ നമ്മൾ പാലിക്കണം. എന്താ മുടി പഠിച്ചില്ലെങ്കിൽ എന്താ കുഴപ്പമെന്നൊക്കെ ചോദിക്കാം. പക്ഷെ അതതിന്റെ റൂളുകളാണ്. പല റൂൾസുകളുണ്ട്. ആ റൂൾസുകൾ നമ്മൾ പാലിക്കണം. അപ്പൊ അത് 2ാമത്തെ ഈ അധ്യായം അത് തന്നെയാണ്. സാധന ഭക്തി അല്ലെങ്കിൽ വൈദിക സാധന ഭക്തി എന്ന് പറയുന്നത് ഇതാണ്. നമ്മള് വൈദിക രീതിയിൽ പറഞ്ഞിട്ടുള്ള നിയമങ്ങൾ നമ്മൾ പാലിച്ചു കഴിഞ്ഞാലോ, ഇന്ന് ക്ലാസ് കണ്ടില്ലെങ്കിൽ കുഴപ്പമില്ലല്ലോ, 2 ആഴ്ച ഇനി ഏതായാലും വിട്ടുകളയാ, അതെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടി ഡെയിലി അതിനു വേണ്ടി മാറ്റി വെക്കണം എന്ന് പറഞ്ഞതിന്റെ കാര്യം തന്നെ. ഓക്കെ. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് അടക്കാം. അപ്പൊ വരാത്തവരോട് ഒന്ന് മെസ്സേജ് ഇടാം. എല്ലാവരും നാളെ തൊട്ടെങ്കിലും വരാൻ ശ്രമിക്കുക. ഹരേ കൃഷ്ണ. വളരെ ഇമ്പോർട്ടന്റ്. പിന്നെ വേറെ ഒരു പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ കാലത്തെ മംഗളാരതി അറ്റൻഡ് ചെയ്യാവുന്നവര് അറ്റൻഡ് ചെയ്യുക. അതിപ്പോ റൂൾസ് ആയിട്ട് വരുന്നുണ്ട്. പതുക്കെ 3rd ലെവലായി. അപ്പൊ എല്ലാവരും മംഗളാരതി അറ്റൻഡ് ചെയ്യണം എന്നാ പറയുന്നത്. ഓക്കെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരയതമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി
മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം വജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വഞ്ചകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവ് ജയ ആനന്ദ കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുന്നവരൊക്കെ വീഡിയോ ഓൺ ചെയ്യാം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് രണ്ടാമത്തെ ആദ്യത്തെ അധ്യായം കഴിഞ്ഞല്ലേ? ഭക്തിയുടെ സമൃദ്ധ സിന്ധുവിന്റെ ആദ്യത്തെ അധ്യായം കഴിഞ്ഞു അല്ലേ? ഈ രണ്ടാമത്തെ അധ്യായം എന്നോട്ട് നമ്മൾ തുടങ്ങേണ്ടത് രണ്ടാമത്തെ അധ്യായം അല്ലേ അല്ലേ? ഓക്കെ. രണ്ടാമത്തെ അധ്യായത്തില് പറയുന്നത് ഭക്തിയുടെ പ്രാഥമിക തലങ്ങൾ. അപ്പൊ നമുക്കറിയാം ഭക്തി എന്താണെന്നൊക്കെ മനസ്സിലായി. നമ്മുടെ ഭക്തിയൊക്കെ നമുക്ക് ഏകദേശമൊക്കെ മനസ്സിലായി തുടങ്ങി അല്ലെ? അപ്പൊ അതില് പറയുന്നത് ജനറൽ ആയിട്ട് പറയണത് ഭക്തിനെ മൂന്നായിട്ട് തരംതിരിച്ചിരിക്കേണ്ടെന്ന് പറയുന്നത് ഭക്തിയുടെ പ്രാഥമിക തലങ്ങളാണ്. ഫസ്റ്റ് സ്റ്റെപ്പാണ്. അതിൽ തന്നെ മൂന്നായിട്ട് തരംതിരിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഡിവൈഡേഷൻ ക്ലാസിഫിക്കേഷൻ നമ്മൾ പറയില്ലേ? അപ്പൊ നമ്മൾക്കറിയാം സയൻസ് മാത്സ് പിന്നെന്താ വേറെ സബ്ജക്റ്റ് ആണ് ലാംഗ്വേജ് എന്ന് പറയണപ്പോൾ ലാംഗ്വേജ് എന്ന് അപ്പൊ 3 സബ്ജക്റ്റ് തിരിച്ചിരിക്കണം. അത് മാത്രമാണ് ഇപ്പൊ പറയുന്നത്. ഇപ്പൊ സയൻസ് എന്ന് പറയുമ്പോൾ അതിന് കുറെ ഡിവൈഡേഷൻ ഉണ്ടാവും. ഫിസിക്സ് കെമിസ്ട്രി എന്ന് പറഞ്ഞ പോലെ തന്നെ. അപ്പൊ അതിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് പോണില്ല. ജസ്റ്റ് ഫസ്റ്റ് ലെവലിൽ തന്നെ പറയാണ് പ്രാഥമിക തലങ്ങളാണ്. അത് തന്നെ മൂന്നായിട്ട് തിരിച്ചിരിക്കുകയാണ്. ഒന്ന് അനുഷ്ഠാനം, ഒന്ന് പരമാനന്ദം, ഒന്ന് ഭഗവാന്റെ പരിശുദ്ധ പ്രേമം. ഇങ്ങനെ മൂന്നായിട്ട് തിരിച്ചിരിക്കുകയാണ്. ഒന്ന് അനുഷ്ഠാനത്തില്, ഒന്ന് പരമാനന്ദത്തില്, ഒന്ന് പ്രേമഭക്തി. അപ്പൊ ജനറൽ ആയിട്ട് തിരിച്ചിരിക്കുകയാണ് അനുഷ്ഠാനം, പരമാനന്ദം അല്ലെങ്കിൽ ഭഗവാന്റെ പരിശുദ്ധ പ്രേമം. ശ്രീരൂപഘോഷം ഒരാളുടെ പൂർവ്വജന്മത്തിന് തുടർപ്രക്രിയയാണ് ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. അപ്പോ ഒരിക്കലും നമ്മൾ വിചാരിക്കരുത് നമ്മൾ ഈ ജന്മത്തിൽ ചെയ്ത കാര്യങ്ങളാണ് നമുക്ക് കിട്ടണമെന്ന്. അല്ല, നമ്മൾ ഈ ഭക്തി എന്ന് പറഞ്ഞത്, പ്രത്യേകിച്ച് ഭക്തി എന്ന് കഴിഞ്ഞ ജന്മത്തിന്റെ നമുക്കറിയാം നമ്മുടെ കർമ്മഫലമാണ് നമുക്ക് ഈ ജന്മം കിട്ടുന്നത് തന്നെ. അപ്പൊ ഏത് കർമ്മമാണ് ചെയ്തിട്ടുള്ളത്, ഭക്തിയുടെ കർമ്മമാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ ജന്മത്തിൽ നമുക്ക് കിട്ടിയിരിക്കും. അപ്പോൾ നമ്മളിൽ എല്ലാവരിലും പലതരത്തിലുള്ള ഭക്തിയിലുള്ള വ്യത്യാസങ്ങൾ നമുക്ക് കാണാം. അത് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കാം. ചിലർക്ക് പെട്ടെന്ന് ചില കാര്യങ്ങൾ മുന്നിലേക്ക് ആവും, ചിലർ സ്ലോ ആവും, ചിലർക്ക് പെട്ടെന്ന് ചില കാര്യങ്ങൾ കിട്ടും. ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ എന്ന് പറഞ്ഞത് നമ്മുടെ മുൻജന്മത്തിന്റെ സുഹൃതം കൊണ്ടാണ് നമ്മൾ ആദ്യം വിചാരിക്കുക. അതാണ് അതിൽ ആദ്യം തന്നെ രൂപഗോസ്വാമി പറഞ്ഞത്. ശ്രീല രൂപഗോസ്വാമി ഒരാളുടെ പൂർവ്വജന്മത്തിന്റെ തുടർ പ്രക്രിയയാണ് ഭക്തിയുടെ ഭഗവത് സേവനം എന്ന് പറയുന്നത്. അത് നമ്മളെ മനസ്സിലാവും. നമുക്ക് അങ്ങനത്തെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് ഉപയോഗിക്കാൻ നമുക്ക് അല്ലല്ലേ? ഒരു ഡോക്ടറുടെ മകൻ ഡോക്ടർ ആവാനുള്ള ചാൻസസ് കൂടുതലാണ്. അവൻ ഡോക്ടർ ആയിക്കൊള്ളണമെന്നില്ല. അത് നമ്മളെപ്പോഴും ചിന്തിക്കാം. അല്ലാതെ നമ്മളെ കയ്യിലാണ്.
കുറെ കാര്യങ്ങൾ ഭഗവാൻ തന്നിട്ടുണ്ട്, പിന്നെ നമ്മുടെ കയ്യിലാണെന്ന് എപ്പോഴും നമ്മൾ ചിന്തിക്കണം. അപ്പൊ അതിൽ ഫസ്റ്റ് വരുന്ന അനുഷ്ഠാനം, അനുഷ്ഠിക്കണം. നമ്മൾ ചില നിയമങ്ങൾ പാലിക്കണം. നമുക്കിതുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടൂല. അനുഷ്ഠാനം. 2 പരമാനന്ദം. അത് പരമാനന്ദത്തിന് പറഞ്ഞ ഭാവഭക്തിയാണ്. അതായത് പതുക്കെ പതുക്കെ നമ്മൾ അനുഷ്ഠാനത്തിൽ നിന്ന് ഭാവഭക്തിയിലേക്ക് കടക്കും. അതായത് അത് നമുക്ക് അനുഭവിക്കാൻ തുടങ്ങും. അത് ശരിക്കും ഫീൽ ചെയ്യാൻ തുടങ്ങും. അനുഷ്ഠാനത്തിൽ നമുക്ക് അനുഭവം ഒന്നും ഉണ്ടാവില്ല. നമുക്കൊന്ന് നാമം ജപിക്കുന്ന പോലെ തന്നെ ഹരേകൃഷ്ണ മന്ത്രം നമ്മൾ ജപിക്കുന്ന സമയത്ത് ചിലപ്പോൾ വേറെ എന്തെങ്കിലും ആയിരിക്കും ചിന്തിക്കുന്നത്. ഒക്കെ പല കാര്യങ്ങളും നമുക്കറിയാം. അപ്പൊ എല്ലാം പരിപൂർണമായിട്ട് അതിലെത്തൂല. പക്ഷെ അനുഷ്ഠിക്കണം. എന്നാലും അങ്ങനെ പതുക്കെ പതുക്കെ നമ്മളെ പരമാനന്ദത്തിലെത്തും. അതായത് ഭാവഭക്തിയിലേക്ക് എത്തും. അങ്ങനെ ഭാവഭക്തിയിൽ നിന്ന് പിന്നെ നമുക്ക് വരുന്ന കാര്യമാണ് എന്താ? പ്രേമഭക്തി. അതില്ലാത്ത ഭഗവാന്റെ പ്രേമം നമ്മൾ രുചിക്കാൻ തുടങ്ങും. അതാണ് പ്രേമം. അങ്ങനെ 3 ആയിട്ട് ജനറൽ ആയിട്ട് തിരിച്ചിരിക്കും. ഈ അനുഷ്ഠാനത്തിൽ തന്നെ പിന്നെ കുറെ സെക്ഷൻസ് ഒക്കെ ഉണ്ട്. എന്നിരുന്നാലും ജനറൽ ആയിട്ട് 3 ഇതായിട്ട്. അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രൂപഗോസ്വാമി പറഞ്ഞിട്ടുള്ള ഈ ലൈനാണ്. കാരണം രൂപഗോസ്വാമി പറയാണ്, പൂർവ്വജന്മത്തിൽ തുടർ പ്രക്രിയയാണ് ഭക്തിയുടെ ഭഗവത് സേവനം എന്ന് പറയുന്നു. അത് എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവണം. നമുക്ക് ചാൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത സുഹൃതം കൊണ്ടാണ് നമുക്ക് ആ ജന്മം കിട്ടിയിട്ടുള്ളത്. അത് ഈ ജന്മത്തിൽ നമ്മൾ പരിപൂർണമാക്കാൻ നമ്മൾ പരിശ്രമിക്കാം. അപ്പൊ ഈ ജന്മം പരിപൂർണമായിട്ടില്ലെങ്കിലും അടുത്ത ജന്മത്തിൽ നമുക്ക് ലഭിക്കും. ഇതുകൊണ്ട് ഒരു നഷ്ടമില്ല. നമുക്കറിയാം, നമുക്കിപ്പോ ക്ലാസ് വെക്കണോണ്ട് നമുക്ക് എന്താ നഷ്ടം? അല്ലെങ്കിൽ 1/2 മണിക്കൂർ 1 മണിക്കൂർ ചിലപ്പോൾ വേറെ എന്തെങ്കിലും പ്രക്രിയ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. ഇത്രയേ ഉള്ളൂ അല്ലെ? അപ്പൊ ബാക്കി എല്ലാ കൃഷ്ണാവബോധത്തിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും പറയണില്ല നമ്മള് ഫിസിക്കലായിട്ടുള്ള ഭൗതികമായിട്ട് എല്ലാതും മാറ്റി വെക്കാൻ. നമ്മൾ പറഞ്ഞത് എന്താണ്? നമ്മളെല്ലാതും ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് പതുക്കെ പതുക്കെ നമ്മുടെ ജീവിതം കൊണ്ടുപോകാന്ന് മാത്രമേ ഉള്ളൂ. വേറെ ഒന്നും നമ്മൾ പറയണില്ല. അതാണ്. അപ്പൊ അങ്ങനെ ചെയ്ത് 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 പതുക്കെ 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 നമ്മൾ ഭൗതിക തലത്തിൽ നിന്ന് വിടാൻ തുടങ്ങും. ഇതാണ് ഇതിന്റെ ലക്ഷ്യം. ഈ ജന്മത്തിൽ എവിടെ നിന്നും ഭക്തിയുദ്ധ സേവനം അവസാനിച്ചോ അവിടെ അടുത്ത ജന്മം അവയിൽ നിന്നും ഭക്തിയുദ്ധ സേവനം ആരംഭിക്കാൻ പറ്റും. അത് ഭഗവത്ഗീതയിൽ നമുക്കറിയാം. പല ശ്ലോകങ്ങൾ അതിനെപ്പറ്റി പറയുന്നുണ്ട് അല്ലെ? കാരണം എന്താണ്? ഈ ജന്മത്തിൽ എവിടെ നിന്നാണ് നമുക്ക് സ്റ്റോപ്പ് ചെയ്തത്, അവിടെ നിന്ന് നമ്മൾ ഈ ജന്മം നമ്മൾ 90 വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത 91 കിട്ടിയിരിക്കും നമുക്ക്. അതിന് നമുക്ക് പല ഉദാഹരണങ്ങൾ, നമ്മളിപ്പോ തന്നെ ചെറിയ കുട്ടികളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളും പല രീതിയിലുള്ള പല വ്യക്തികളും. ഇപ്പൊ നമ്മള് ഇവിടെ പോയി എന്ന് പറഞ്ഞില്ലേ, ഇവിടെ മയപ്പൂരിൽ പോയപ്പോഴും ഇതുപോലെ തന്നെ ചെറിയ കുട്ടികളെയും കാണാൻ പറ്റും. ടീനേജ് ആയിട്ടുള്ള കുട്ടികളുണ്ട്. ഇവരൊക്കെ എന്താണ് പലരും പല പ്രായത്തിലാണ് ഇതിൽ ആകർഷകരാവണം. ഇപ്പൊ ശ്രദ്ധിച്ചാൽ അറിയാം. അപ്പൊ എന്താണ്, അവർക്കൊക്കെ കഴിഞ്ഞ ജന്മത്തില് പല ലെവലിൽ വെച്ച് അവർ നിർത്തിയിട്ടുള്ളവരാണ്. അതാണ് അടുത്ത ജന്മത്തിൽ അവിടെ നിന്ന് ഭക്തി എവിടെ വെച്ചാണ് നിർത്തിയിട്ടുള്ളത് അവിടെ നിന്ന് തുടങ്ങാനുള്ള സാഹചര്യം നമുക്ക് ലഭിച്ചിരിക്കും. അങ്ങനെ ഒരു തുടർച്ചയ്ക്ക് ഇല്ലെങ്കിൽ പോലും ഒരു ഭക്തന് നിർദ്ദേശം അനുസരിച്ച് ആരെങ്കിലും ഭക്തിയുദ്ധ സേവനം അനുഷ്ഠിക്കുമെങ്കിൽ അയാൾ തികച്ചും സ്വീകാര്യനാണ്. ഇനി നമുക്ക് തുടർച്ചയില്ല, നമുക്ക് പക്ഷെ എന്താണ്, നമുക്കൊരു കണക്ഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് ശരിക്കും ഉപയോഗിച്ചു കഴിഞ്ഞാൽ, അനുഷ്ഠാനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് മുന്നിലേക്ക് ഉയരാൻ കഴിയും. അതായത് പഠിക്കാത്ത കുട്ടി നല്ല സ്കൂളിൽ പോയി കൊണ്ട് ചേർത്ത് കഴിഞ്ഞാൽ എന്താണ്, കുട്ടി പഠിക്കാൻ തുടങ്ങും എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്ക് എന്താണ്, നമുക്കൊരു അങ്ങനത്തെ ചാൻസ് എനിക്ക് ആ ചാൻസ് കിട്ടില്ലല്ലോ, എനിക്ക് കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ എന്താണ് ചെയ്തതെന്ന് എനിക്ക് അറിയില്ലല്ലോ എന്നൊന്നും വിചാരിച്ചിരിക്കണ്ട. നമുക്ക് എവിടെന്നെങ്കിലും ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താണ്, തീർച്ചയായിട്ടും അത് ഉപയോഗിക്കുക. അതാണ് ഇതിൽ പറയുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഭക്തിയിലേക്ക് ഉയരും. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് അനുഷ്ഠാനം. അനുഷ്ഠിക്കാതെ നമ്മള് ചില എന്താണ് ഉപാസനകൾ ചെയ്യാതെ ഇതൊന്നും ഇല്ലാതെ നമുക്ക് ഒരിക്കലും മുന്നേറാൻ കഴിയില്ല. നമ്മുടെ സംവേദന ഇന്ദ്രിയങ്ങളെല്ലാം കൃഷ്ണ സേവനത്തിന് ഉപയോഗിക്കുക എന്നതാണ് അനുഷ്ഠാനം. അപ്പൊ എന്താണ് അനുഷ്ഠാനം എന്ന് പറഞ്ഞാൽ, നമുക്ക് ഈ ജന്മം തന്നിട്ടുള്ളത് എന്താണ്, നമ്മൾ ഈ ശരീരം ഉള്ളത് അല്ലെങ്കിൽ മനസ്സ് ഇതെല്ലാതും ഭഗവാന് വേണ്ടിയിട്ടുള്ളതാണ്. അത് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. അപ്പൊ അതിനനുസരിച്ച് നമ്മുടെ എല്ലാ കാര്യങ്ങളും ഭഗവാന് വേണ്ടി ഉപയോഗിക്കാൻ പരിശീലിക്കുക. പരിപൂർണതയിൽ എത്തണം എന്നല്ല, പരിശീലിക്കാൻ ശ്രമിക്കുക. നമ്മൾ പരിശീലിക്കാൻ തന്നെ ശ്രമിക്കുകയാണ് നമ്മൾ ഇപ്പോഴെല്ലാവരും. അത് ചെയ്യാം. അതാണ് അനുഷ്ഠാനം എന്ന് പറയുന്നത്. ഭഗവാന് വേണ്ടിയുള്ള ഭക്തിയുദ്ധ സേവനം എന്നത് എല്ലാ ജീവാത്മാക്കളുടെയും സ്വാഭാവികമായ ജന്മാവസനയാണ്. ഭക്തി എന്ന് പറഞ്ഞത് അത് ഒരാൾക്കുള്ളത്, എല്ലാവരിലും ഉള്ള കാര്യമാണ്. എല്ലാവരും ഉള്ളില് ഭഗവാന്റെ നിത്യദാസത്വമാണ് നമ്മളെല്ലാവരും. ഭഗവാൻ സന്തോഷിക്കുമ്പോൾ നമ്മൾ സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കൈ ശരീരത്തിന്റെ പാർട്ടാണ് എന്നത് പറഞ്ഞ പോലെ ഭഗവാന്റെ പാർട്ട് തന്നെയാണ് നമ്മൾ. അപ്പൊ നമ്മളത് ഇൻഡിപെൻഡന്റ് ആവാൻ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് എല്ലാ പ്രശ്നങ്ങളും വരുന്നത്. അപ്പൊ പറഞ്ഞു വരുന്നത് എന്താണ്, നമ്മൾ അത് മനസ്സിലാക്കുക. ഭഗവാൻ സന്തോഷിക്കുമ്പോൾ
അതായത് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ആനന്ദം ലഭിച്ചിരിക്കും. അത് ആദ്യം നമുക്ക് ലഭിക്കണം എന്നില്ല. അതാണ് നമ്മൾ നാമം ജപിക്കുമ്പോൾ മറ്റുള്ള കാര്യങ്ങൾ ചിലപ്പോൾ പരിപൂർണതയിൽ എത്താത്തത്. അതിനു വേണ്ടിയാണ് നമ്മൾ അനുഷ്ഠിക്കാൻ പറയുന്നത്. അനുഷ്ഠാനം ചെയ്ത് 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 നമ്മളിലുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണരണം. എന്നാലേ നമുക്ക് അടുത്ത ലെവലിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. അതാണ് അനുഷ്ഠാനത്തിന്റെ ഇമ്പോർട്ടൻസ്. എല്ലാ വേദങ്ങളിലും എല്ലാ രീതിയിലും ഗുരുക്കന്മാർ, ആചാര്യന്മാർ എല്ലാവരും പറഞ്ഞു തരുന്നത് അനുഷ്ഠാനങ്ങൾ നമുക്ക് ആവശ്യമാണ്. എല്ലാ ജീവാത്മാക്കളുടെ അവബോധത്തിൽ ഭൗതിക മാലിന്യങ്ങൾ അകന്ന് ശുദ്ധമായി തീരുമ്പോൾ അതിനെ നാം കൃഷ്ണാവബോധം എന്ന് പറഞ്ഞു. അപ്പൊ കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും കൃഷ്ണാവബോധത്തിലുള്ളവരല്ല. നമ്മൾ കൃഷ്ണാവബോധം പരിശീലിക്കുന്നവരാണ്. പരിപൂർണമായിട്ട് ആയ അവസ്ഥയിൽ എത്തുമ്പോൾ മാത്രമാണ് കൃഷ്ണാബോധം എന്ന് പറഞ്ഞത്. കൃഷ്ണാബോധം എന്ന പരിശുദ്ധമായ അവസ്ഥയാണ്. നമ്മളെല്ലാവരും നമ്മൾ കൃഷ്ണാബോധത്തിൽ, നമ്മളെല്ലാവരും കൃഷ്ണാബോധത്തിലല്ല. കൃഷ്ണാബോധത്തിലാകുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്ന വ്യക്തികൾ മാത്രമാണ് നമ്മൾ. അപ്പൊ അങ്ങനെ പരിപൂർണമായിട്ട് മാലിന്യങ്ങൾ അകലുമ്പോഴുള്ള അവസ്ഥയാണ് കൃഷ്ണാവബോധം എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ പരിശുദ്ധമായ ഭക്തി എന്ന് പറഞ്ഞത്. അതെപ്പോഴും നമ്മൾ ആലോചിക്കും. അപ്പൊ അനുഷ്ഠാനങ്ങളിലൂടെ ഭാവഭക്തിയിലേക്ക് എത്തി ഭാവഭക്തിയിൽ നിന്ന് പ്രേമഭക്തിയിലേക്ക് എത്തണം. അതിന് ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനിർത്ത നിവൃത്തി എന്ന് പറഞ്ഞ 4 സെക്ഷൻ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇത് ചെയ്യാതെ 3 കാര്യം നമ്മുടെ തന്നെയാണ്. ഇത് ചെയ്യാതെ നമ്മൾ ഉയരാൻ പറ്റില്ല. ഇന്ന് ക്ലാസ് കണ്ടില്ല, കുഴപ്പമില്ല, നാളെ കാണാൻ പറ്റും. അതിങ്ങനെ ഇങ്ങനെ പോയി ലാസ്റ്റ് നമ്മൾ അവിടെ എത്താത്ത അവസ്ഥയിൽ വരും. നമ്മൾ സ്ഥിരമായിട്ട് ആ കാര്യങ്ങൾ ചെയ്യണം. നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ഭക്തിയുത സേവന ശേഷി വികസിപ്പിക്കാൻ നാം ആഗ്രഹിക്കുമ്പോൾ അതിന് ചില ക്രമങ്ങളും ചിട്ടകളും ആവശ്യമായി വരും. നമുക്ക് ആഗ്രഹമാണ്, ഭഗവാൻ ഇഷ്ടമാണ്, ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ്, പക്ഷെ ഞാനൊന്നും ചെയ്യൂല. അങ്ങനെ പറ്റൂല. അതാണ് ക്ലിയർ ആയിട്ട് പറഞ്ഞത്. അതിന് ചില ക്രമങ്ങളും ചിട്ടകളും ആവശ്യമായി വരുന്നു. നമുക്ക് ഭഗവാൻ ഇഷ്ടമാണ്, ഭഗവാന്റെ കാര്യങ്ങൾ ഇഷ്ടമാണ്, ഒക്കെ ഇഷ്ടമാണ്, പക്ഷെ നമ്മൾക്ക് എന്താണ്, നമുക്ക് മടിയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യാം. അപ്പൊ മടി മാറ്റണമെങ്കിൽ അതിന് അനുഷ്ഠാനങ്ങൾ ചെയ്യണം. ചില ക്രമങ്ങളും ചിട്ടകളും ആവശ്യമായി വരുന്നു. ആ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ നാം ഉറങ്ങിക്കിടക്കുന്ന ശക്തി ഉണരാൻ സഹായിക്കുന്നു. ഈ അനുഷ്ഠാനമാണ് സാധന ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്, ഇതിന് ചില നിയമങ്ങൾ, കാര്യങ്ങൾ അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങാം. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ഉള്ളിൽ കിടക്കുന്ന ആ ശക്തി ഉയരാൻ തുടങ്ങും. അതിനെയാണ് അനുഷ്ഠാനം അല്ലെങ്കിൽ സാധന ഭക്തി എന്ന് പറയുന്നത്. നമ്മൾ ഇപ്പൊ ചെയ്യുന്നത് മുഴുവൻ സാധനയാണ്, അനുഷ്ഠാനമാണ്, അല്ലാതെ ഭക്തിയല്ല. അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യണമെന്ന് പറഞ്ഞു. ആ പ്രാക്ടീസ് ചെയ്ത് അനുഷ്ഠാനം ചെയ്ത് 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 ഒരു പർട്ടിക്കുലർ ലെവലിൽ എത്തുമ്പോൾ ഇത് ഭാവഭക്തിയിലേക്കും പ്രേമഭക്തിയിലേക്കൊക്കെ തന്നെത്താനെ മാറും. പല നിയമങ്ങൾ പാലിക്കണം. ഓരോ സമയങ്ങൾ വരുമ്പോഴും നിയമങ്ങൾ ഇപ്പൊ എന്നോട് ചോദിച്ചില്ല എന്റെ മുടി ഇത് ചെയ്തിരുന്നു എന്ന് പറഞ്ഞ പോലെ നമ്മളെ നിയമങ്ങൾ സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കണം. 1ാം ക്ലാസ്സിൽ പറഞ്ഞു കൊടുക്കുന്ന പോലെയല്ല 2ാം ക്ലാസ്സിൽ പറയാം, 5ാം ക്ലാസ്സിൽ പറയാം. ഓരോരുത്തും പോകുന്നോറും ആയ ബുദ്ധിമുട്ട് കൂടിക്കൊണ്ടിരിക്കണം ഉയർന്ന തലത്തിൽ. അങ്ങനെ അനുഷ്ഠാനത്തിൽ അത്തരം പെർഫെക്റ്റ് ആകുമ്പോഴോ അടുത്ത സെക്ഷനിലേക്ക് നമ്മൾ കടക്കുള്ളൂ. അതാണ് പറയുന്നത് അനുഷ്ഠാനം വളരെയധികം ആവശ്യമാണെന്ന് പറഞ്ഞതിന്റെ കാര്യം. ആത്മാവ് അതിന്റെ മൂലസ്വരൂപത്തിൽ സച്ചിന്മയവും പരമാനന്ദപൂർണവും നിത്യവും ജ്ഞാന സ്വരൂപവുമാണ്. അപ്പൊ ആത്മാവിനെ പറ്റി പറഞ്ഞു. നമ്മുടെ ആത്മാവ് എങ്ങനെയാണ് എന്ന് പറയാണ്. നമുക്ക് എല്ലാവർക്കും ആത്മാക്കളുണ്ട് അല്ലെ, നമ്മളെല്ലാവരും ആത്മാക്കളാണ്. അപ്പൊ ആത്മാവ് എന്ന് പറഞ്ഞത് സച്ച്, ചിത്ത്, ആനന്ദം, അതാണ് പറയുന്നത്. അതെന്താണ്, ഭഗവാന്റെ അംശമാണ്. ഭഗവാൻ സത്ത്, ചിത്ത്, ആനന്ദമാണെങ്കിൽ നമ്മളും അത് തന്നെയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ അംശം, ഭഗവാൻ തന്നെയാണ് ഇതിൻ്റെ അകത്തായിട്ട് നമ്മൾ, അതായത് ഭഗവാന്റെ അംശമാണ്. അതാണ് ഭഗവാൻ തന്നെ എന്ന് പറഞ്ഞത്. ഭഗവാൻ തന്നെയല്ല, ഭഗവാന്റെ അംശം നമ്മളിലാവുമ്പോ ഭഗവാൻ എന്താണ്, അത് തന്നെയാണ് നമ്മൾ. അതാണ് സത്ത്, ചിത്ത്, ആനന്ദം. സച്ചിദാന്മയനും പരമാനന്ദനും പൂർണ്ണമായിട്ടുള്ള ജ്ഞാന സ്വരൂപനുമാണ് ആര്, ആത്മാവേ. ഭൗതിക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുന്നത് കൊണ്ട് ആത്മാവ് അനിത്യവും അജ്ഞാനപൂർവ്വവും ദുരിതവും തിറഞ്ഞതുമാകുന്നു. ഇത് നമ്മളെ ആത്മാവും ഭൗതിക പ്രകൃതിയിൽ ചുറ്റാവുമ്പോൾ അതിന് ചുറ്റും മാലിന്യങ്ങൾ വഹിക്കുന്നു എന്ന് മാത്രമാണ്. നമ്മളെ ഓരോന്നോരോന്നെടുത്ത് ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം നമ്മളെ ശരീരവും അതേപോലെ തന്നെ നമ്മളെ അവബോധം ഇതൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നല്ല വൃത്തിയായിട്ട് നല്ല വെള്ള ഡ്രസ്സും നല്ല ഇട്ടിട്ട് നമ്മൾ ചെളിയിൽ പോയി ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താണ്, ചെളിവെള്ളം നമ്മളെ മേത്ത് പിടിക്കും അല്ലെ, എത്ര വെള്ളയാണെങ്കിലും കാര്യമില്ല. എന്നിട്ട് പറഞ്ഞ പോലെ അവബോധം നമ്മുടെ ഭൗതിക ലോകത്തിലേക്ക് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ചെളിയിൽ ഇറങ്ങിയ പോലെ തന്നെയാണ്. ഇത് നമ്മളെ പിടിച്ചിരിക്കും.
ഇത് ക്ലീൻ ചെയ്തെടുക്കണം, എന്നാലേ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും. വേറെ ഒരാളെ മുന്നിൽ പോണെങ്കിൽ അതേപോലെ ഡ്രസ് ചെയ്യണം എന്നത് പറഞ്ഞ പോലെ ഇത് പരിപൂർണ അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്ന ആ പ്രക്രിയയാണ് ശരിക്കും അനുഷ്ഠാനം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ സ്വരൂപം എന്ന് പറയുന്നത് എപ്പോഴും ആനന്ദമാണ്. ആനന്ദം അത് കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ ആനന്ദം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആനന്ദവും അത് എന്താണ് ആദിയും എപ്പോഴും നിലനിൽക്കുന്നതാണ്. ഒരിക്കലും അതിന് ജനന മരണങ്ങളൊന്നും ഇല്ല. അത് നമുക്കറിയാം. ജ്ഞാന സ്വരൂപനാണ്. പിന്നെ അടുത്ത പറയുന്നത് വികർമ്മം. വികർമ്മം നമ്മൾ ഒരിക്കലും അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ട്. അതായത് വികർമ്മം നമ്മൾ അത് പഠിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ അതിലേക്ക് കടക്കാതിരിക്കുന്നതിന് വേണ്ടിയും കൂടിയാണ് നമ്മൾ ഈ അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നത്. അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നത് നമ്മൾ അതിലേക്ക് കടക്കാതിരിക്കുക. നമ്മൾ അറിയാം, നല്ല കാര്യങ്ങൾ പരിശീലിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യില്ല. ഒരാളെ വെട്ടിക്കൊല്ലാൻ പറഞ്ഞാൽ നമുക്ക് പറ്റുമോ? പറ്റൂല. ഒരു ഭക്തനെ സംബന്ധിച്ച് ചിന്തിക്കാനേ കഴിയില്ല. വേറെ ചില വ്യക്തികൾക്ക് വളരെ സിമ്പിൾ ആയിട്ട് കഴിയും, അല്ലെ? അതാണ് വികർമ്മം. അപ്പൊ വികർമ്മം തെറ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാലും നമ്മൾ ഈ സാധന ഭക്തി മറ്റുള്ളതും ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ സമൂഹം ചിലപ്പോൾ നമ്മൾ അങ്ങനെ കൊണ്ടെത്തിക്കും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഈ പരിപൂർണമായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ വികർമ്മം നമ്മളേക്കൊന്നും വരില്ല. വികർമ്മം എന്നാൽ അരുതാത്ത പ്രവൃത്തി. അതുകൊണ്ട് നാം സാധന ഭക്തി അനുഷ്ഠിക്കണം. ഇതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ ഈ സാധന ഇപ്പൊ നമ്മൾ പറയുന്ന രീതിയിലുള്ള ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ഇതൊക്കെ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മളെ കൊണ്ട് അരുതാത്തതായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യാതിരിക്കുക. അപ്പൊ അതിന് നമ്മൾ നല്ല പ്രവർത്തികൾ പരിശീലിക്കുക. അപ്പൊ തെറ്റായിട്ടുള്ള പ്രവൃത്തിയിലേക്ക് നമ്മൾ കടക്കില്ല. ഇതാണ് അതിന്റെ ലക്ഷ്യം. അപ്പൊ അനുഷ്ഠാനങ്ങൾ വളരെ ആവശ്യമാണ്. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പിന്നെ സാധന കർമ്മങ്ങളും ഇത് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ വികർമ്മത്തിലേക്ക് നമ്മൾ കടക്കില്ല. നമ്മൾ അറിയാതെ തന്നെ നമ്മളെ നിയന്ത്രിക്കും. അതിനുള്ള പവർ അനുഷ്ഠാനങ്ങൾക്കുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം അടുത്ത സെഷനിലേക്ക് കടക്കാൻ. സാധന ഭക്തി അഥവാ ഭക്തിയുത സേവനത്തെ പരിശീലിക്കാൻ രണ്ടായി വിഭജിക്കാം. അപ്പൊ ഈ സാധന ഭക്തിയെ തന്നെ നമ്മൾ പറഞ്ഞപ്പോ സാധന ഭക്തി അനുഷ്ഠാനങ്ങൾ എന്ന് പറയുന്നത് അതിനെ തന്നെ രണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. ഒന്ന് നൈഷ്ഠിക ഭക്തി, ഒന്ന് നൈസർഗിക ഭക്തി. നൈഷ്ഠിക ഭക്തി, നൈസർഗിക ഭക്തി എന്ന് രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നു. നൈഷ്ഠിക ഭക്തി എന്ന് പറയുമ്പോൾ അത് ഇതേപോലെ തന്നെ നിയമപരമായിട്ട് ഒരു വ്യക്തി പറഞ്ഞു അതിനനുസരിച്ച്, അല്ലെങ്കിൽ ഒരു ഗ്രന്ഥങ്ങളിൽ പറഞ്ഞു അതേ രീതിയിൽ നമ്മൾ പരിശീലിക്കുന്ന രീതി, അത് നൈഷ്ഠിക ഭക്തി. നൈസർഗിക ഭക്തി നിയമില്ലെങ്കിലും നമ്മൾ ഉള്ളിൽ നിന്ന് തന്നെ നമ്മൾ പരിശീലിക്കും നമ്മൾ അത് ചെയ്തുകൊണ്ടിരിക്കും. ആ അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. അല്ലെങ്കിൽ ചിലവർക്ക് അത് ഉണ്ടാവും, പല കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ ചെയ്ത കാരണം കൊണ്ട് അവർക്ക് പെട്ടെന്ന് അതിലേക്കൊക്കെ വളരെ എത്തിയെത്തും. അതാണ് നൈസർഗിക ഭക്തി എന്ന് പറയുന്നത്. ഒന്ന് നൈഷ്ഠിക ഭക്തി. നൈഷ്ഠിക ഭക്തി എന്ന് പറയുമ്പോൾ നമ്മൾ നിയമപരമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നൈസർഗികം എന്ന് പറയുന്നത് നിയമത്തിന്റെ തന്നെ പിന്നെ ആവശ്യമില്ല. മനസ്സിലായി? ക്ഷേത്രത്തിൽ പോകേണ്ട ആവശ്യമില്ല, ആളുള്ള തന്നെ ക്ഷേത്രമായിട്ട് മാറുന്നൊക്കെ ഒരവസ്ഥ. അതാണ് നൈസർഗിക ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അതിൽ വെച്ചിട്ട് ക്ഷേത്രത്തിൽ പോകണം, ക്ഷേത്രത്തിലൊക്കെ നമ്മൾ പോകണം. കാരണം എന്താണ്? അതൊക്കെ ഇനീഷ്യൽ സ്റ്റേജ് ആണ്, അനുഷ്ഠാനത്തിൽ വരുന്ന കർമ്മങ്ങളിൽ വരുന്നതാണ്. പിന്നെ ഒരവസ്ഥ എത്തുമ്പോൾ ക്ഷേത്രത്തിലും പോകേണ്ടെന്നൊരാവശ്യമില്ല. അതിൽക്കൊന്നും നമ്മൾ അതിനെപ്പറ്റി നമ്മൾ അപ്പൊ ഈ രണ്ടൊക്കെ മിക്സ് ചെയ്തിട്ട് പലരും പല രീതിയിൽ പറഞ്ഞ ഭഗവാൻ ക്ഷേത്രത്തിലുണ്ടല്ലോ, അപ്പൊ പിന്നെ എല്ലായിടത്തും ഭഗവാൻ ഉണ്ടല്ലോ, പിന്നെ എന്തിനു ക്ഷേത്രത്തിൽ പോകണം? നീ എവിടെങ്കിലും പോ, അത്രേ ഉള്ളൂ നമ്മളെ ആൻസർ. മനസ്സിലായ? അല്ലാതെ ഒന്നും നമുക്ക് കിട്ടില്ലൊന്നും. അപ്പൊ നൈഷ്ഠിക ഭക്തി, നൈസർഗിക ഭക്തി ഇത് രണ്ടും രണ്ടാണ്. നൈഷ്ഠിക ഭക്തി എന്ന് പറഞ്ഞത് നമ്മളെ പോലുള്ളവർ ചെയ്തിരിക്കണം, അത് നൈഷ്ഠിക ഭക്തി. നൈസർഗിക ഭക്തിനെ പറ്റി നമ്മൾ ചിന്തിക്കേണ്ട, അത് അപൂർവമായിട്ട് വ്യക്തികൾക്ക് കിട്ടാവുന്ന കാര്യമാണത്. അത് ഓട്ടോമാറ്റിക് ആയിട്ട് അവരുടെ ഉള്ളിലുണ്ടാവും, നമ്മളുടെ ഉള്ളിൽ എല്ലാവരിലും ഉണ്ടാവും. അത് വേറെ. നൈസർഗിക ഭക്തി എന്ന് പറഞ്ഞാൽ അത് മാത്രമായിരിക്കും അവരുടെ ജീവിതം. സാധന ഭക്തിയുടെ സാധന ഭക്തിയെ തന്നെ സാധന ഭക്തിയുടെ ഒരു വേർഡ് എന്തോ വ്യത്യാസം, അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് സാധന ഭക്തി നമ്മളെ എന്താണ് ഏതിലേക്കാണ് കൊണ്ടുപോകുന്നത് പറയുന്നത്? രാഗാനുക ഭക്തിയിലേക്ക് നമ്മളെ കൊണ്ടുപോകും, അല്ലെങ്കിൽ ഭാവഭക്തിയിലേക്ക് നമ്മളെ കൊണ്ടുപോകും. നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു വ്യക്തിനെ സ്ഥിരമായിട്ട് സംസാരിച്ച് അവരായിട്ട് നമ്മൾ കാര്യങ്ങൾ പ്രവർത്തിക്കും, അവരോട് അറിയാതെ നമ്മളൊരു അടുപ്പം വരും നമുക്ക്, അല്ലെ? അത് തന്നെ ഭഗവാനായിട്ടും പറയണം. ഭഗവാന്റെ കാര്യങ്ങൾ സ്ഥിരമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പതുക്കെപ്പെടുത്ത് രാഗാനുഗത്തിലേക്ക് നമ്മൾ കടക്കും. അതായത്
ആ വ്യക്തി പിന്നെ നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് ഒരു വ്യക്തി ഡെയിലി വന്നുകൊണ്ട് സംസാരിച്ച് നമുക്ക് അങ്ങോട്ടും ഇഷ്ടം, പിന്നെ ഒരു ദിവസം ആ വ്യക്തി വന്നില്ലെങ്കിൽ നമുക്ക് എന്തോ ഒരു വിഷമം പോലെ തോന്നും അല്ലേ? അതാണ് ഈ രാഗാനുകം എന്ന് പറയുന്നത്. അതിനോട് അറ്റാച്ച്ഡ് ആയി തുടങ്ങും. അതാണ് രാഗാനുകം എന്ന് പറയുന്നത്. വൈദ്യ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ കൃഷ്ണനോട് കൂടുതൽ അടുപ്പം ഉണ്ടാകും. അപ്പൊ അത് തന്നെയാണ് പോയിന്റ്. കാരണം എന്താണ്, നമ്മള് സ്ഥിരമായിട്ട് അനുഷ്ഠാനങ്ങൾ, ആ നിയമം അനുസരിച്ച് ക്രോഡീകരിച്ചിരിക്കുകയാണ് നിയമങ്ങളെല്ലാം അല്ലെ. അതനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭഗവാനായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയായിട്ടാണ് നമ്മൾ ഭഗവാനായിട്ട് ബന്ധപ്പെടുന്നിടത്ത് ഒരു നിയമം ഉണ്ടാക്കി ആ നിയമത്തിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയാണ്. അപ്പൊ എന്താണ്, വളരെ സ്പീഡിൽ നമുക്ക് എവിടേക്ക് എത്താൻ പറ്റും? രാഗാനുഗത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റും. അത് ഓരോരുത്തർക്കും ഓരോ ഡിസൈനാണ്, വേറൊരുവർക്ക് വേറെ. അപ്പൊ നമ്മൾ പറയല്ലോ, 1ാം ക്ലാസ്സിലുള്ള കുട്ടികൾക്കും 2ാം ക്ലാസ്സിലുള്ള കുട്ടികൾക്കും സിലബസും ടീച്ചറൊക്കെ വ്യത്യാസമുള്ളതുപോലെ നമുക്കുള്ള രീതി ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ളതാണ്. ഏറ്റവും അതനുസരിച്ച് നമുക്ക് പോകാൻ പറ്റുള്ളൂ. നമുക്ക് അതിൻ്റെ അപ്പുറത്ത് കുറെ റൂൾസും റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്, വളരെ വളരെ കാര്യങ്ങൾ കൂടുതലുണ്ട്. അതിലേക്ക് വേണമെങ്കിലും കടക്കാം, അതിനൊന്നും നിയമില്ല. ഓരോരുത്തരെ ലെവൽ വെച്ചിട്ട് ഓരോ സിലബസ് ആണ്. അതാണ് വൈദിക രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ കൃഷ്ണനോട് കൂടുതൽ അടുപ്പം ഉണ്ടാകുന്നു. അപ്പൊ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ രീതി, നമുക്ക് പറഞ്ഞിട്ടുള്ള രീതിയിൽ കൂടെ നമ്മൾ പോകാം. അപ്പൊ നമ്മൾ അതിൽ കിട്ടും. നമുക്ക് വേറെ രീതി ഉണ്ട്, അതിൽ പോവാം, പക്ഷെ നമ്മൾ അവിടെ ഫെയിൽ ആവും. നമുക്ക് പറഞ്ഞിട്ടുള്ള രീതി ഇതാണ്, ഇതിലെ കൂടെ നമ്മൾ പോകാൻ ശ്രമിക്കുക. അപ്പൊ അങ്ങനെ പോകുമ്പോൾ അതാണ് ശരിക്കും വൈദ്യ സാധന ഭക്തി. അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള ആചാര്യന്മാര് അത് നമുക്ക് വളരെ രീതിയിൽ സിമ്പിൾ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഭഗവാൻ സ്വാഭാവികമായിട്ട് പ്രേമമുണ്ടായും. അങ്ങനെ പ്രേമത്തോടു കൂടിയ സേവനം നടത്താൻ ഒരാൾ ഉത്സുകനാകുകയും ചെയ്യുന്നു. അങ്ങനെ സ്ഥിരമായിട്ട് അനുഷ്ഠാനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാനായിട്ട് നമ്മൾ അടുക്കുകയും ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹം വരികയും ചെയ്യും. ആദ്യം ആഗ്രഹം ഉണ്ടാവില്ല. ആഗ്രഹം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉണ്ട് ആഗ്രഹം. ഞാൻ ജനറൽ ആയിട്ട് പറയുന്നത്, ശരിക്കും നമ്മൾ മനസ്സറിഞ്ഞ് ഓരോ പല കാര്യങ്ങളും അത് മാത്രമായിട്ട് മാറുന്ന ഒരവസ്ഥ. ഈ സവിശേഷ നിലയാണ് രാഗാനുക എന്ന് പറഞ്ഞത്. അത് അനുഷ്ഠാനങ്ങൾ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ചെയ്ത് പോയി, അങ്ങനെ ചെയ്ത് പോയി ലാസ്റ്റ് അതില്ലാത്ത ഒരവസ്ഥ നമുക്ക് ബുദ്ധിമുട്ടായിട്ട് തുടങ്ങും. അങ്ങനെ വരുമ്പോൾ അത് രാഗാനുക ഭക്തി എന്ന് പറയും, അല്ലെങ്കിൽ രാഗാനുക നില എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അടുത്ത ലെവലിലേക്ക് പതുക്കെ നമ്മൾ കടക്കും. ശ്രീലരൂപ ഗോസ്വാമി വൈദി ഭക്തിയെ ഇങ്ങനെ നിർവചിക്കുന്നു. വൈദി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അത് നമ്മളെ ഗ്രന്ഥങ്ങളുടെ ബേസിൽ, ഗ്രന്ഥങ്ങളിൽ എങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത് അത് ക്രോഡീകരിച്ചിട്ട് ആചാര്യന്മാര് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതനുസരിച്ചിട്ട് നമ്മൾ പല കാര്യങ്ങൾ ചെയ്യാം. അങ്ങനെ ചെയ്യുന്നതിനെയാണ് വൈദി ഭക്തി എന്ന് പറഞ്ഞത്. നമുക്ക് ഭക്തി ഉണ്ട്, പക്ഷെ വൈദികമായിട്ട് ആ ഭക്തിയെ നമ്മൾ പരിശീലിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാനുമായി ആത്മബന്ധമോ നൈസർഗികമായ പ്രേമയുക്ത സേവനം ഇല്ലാതിരിക്കുകയും അതേസമയം ആചാര്യന്റെ കൽപ്പന പ്രകാരമോ അതോ മതഗ്രന്ഥങ്ങളുടെ നിർദ്ദേശം അനുസരിച്ചോ മാത്രം ഭഗവത് സേവനം നടത്തുകയും ചെയ്യുമ്പോൾ അത്തരം വിധി പ്രകാരമുള്ള സേവനത്തെയാണ് വൈദി ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ ഇത് തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഭഗവാനുമായിട്ടുള്ള അത്ര പ്രേമബന്ധത്തിലൊന്നല്ല, നമ്മുടെ നൈസർഗികമായിട്ടുള്ള പ്രേമബന്ധത്തിലൊന്നല്ല. നമ്മൾ സാധാരണ അല്ലെ പതിതമായ ലെവലിലാണ് നമ്മൾ നിലനിൽക്കുന്നത്. അപ്പൊ അവിടെ നിന്ന് നമ്മൾ പതുക്കെ ഉയരുന്ന ലെവല്. അപ്പൊ അതിന് ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ ആചാര്യന്മാര് നമ്മളെ ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് പരിശീലിക്കുക. അപ്പൊ അതിനെ പറയും വൈദി സാധന ഭക്തി, അല്ലെങ്കിൽ വൈദി ഭക്തി എന്ന് പറയും. ഇപ്പൊ നമ്മൾ ചെയ്യുന്ന രീതി അതാണ് അല്ലെ. നമ്മളോട് പറഞ്ഞു 16 മാല ജപിക്കുക, അല്ലെങ്കിൽ യമനിയമങ്ങൾ പാലിക്കുക, അങ്ങനെ പല കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. മിനിമം അത്രയെങ്കിലും നമ്മളിലേക്ക് കൊണ്ടുവരാൻ ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അതിനെ പറയുന്ന രീതിയാണ് വൈദി ഭക്തി എന്ന് പറയും. ഇത്രയും പറഞ്ഞില്ല, എന്തെങ്കിലും സംശയം ഉണ്ടാ ഹരേഷ്ണ? ഓക്കെ. ഹരേ കൃഷ്ണ പ്രഭുജി. നൈസർഗിക ഭക്തിയും നൈതിക ഭക്തിയും, അത് നൈതിക ഭക്തി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കേണ്ട കാര്യങ്ങളും, നൈസർഗിക ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളും അതാണ് ഉദ്ദേശിക്കുന്നത്.
ഹരേ അല്ലല്ല, കൃഷ്ണ. നൈഷ്ഠികം എന്ന് പറഞ്ഞത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. വൈദ്യ സാധന ഭക്തി എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം അനുഷ്ഠാനങ്ങൾ, അതാണ്. രണ്ടാമത് നൈസർഗം എന്ന് പറഞ്ഞത് നമ്മളിൽ ഉള്ളിലുള്ളതാണ്. ഉള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രേമഭക്തി പല ജന്മങ്ങളോട് നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. അത് പരിപൂർണ അവസ്ഥയിൽ തന്നെ ആയിട്ടുണ്ട്. അപ്പൊ അതിന് ഉദാഹരണം പറയുന്നത് നമുക്ക് പറഞ്ഞ പൂന്താനം, മനസ്സിലായില്ലേ? അതേപോലെ തന്നെ പിന്നെ പല ഉയർന്നായിട്ടുള്ള ആചാര്യന്മാരും അതേപോലെ തന്നെ ഉയർന്ന ഭക്തന്മാരും അവർക്കിലുള്ളതാണ്. പ്രഭാത സ്വാമി എക്സാമ്പിൾ, മനസ്സിലായി? അതൊക്കെ നൈസർഗിക ഭക്തിയിലാണ്. അവർക്ക് പിന്നെ പ്രത്യേകിച്ച് പല പരിപാടികളും ചെയ്യേണ്ട ആവശ്യമില്ല. അതിൽ മാത്രം ലയിച്ചിരിക്കുന്നു. ഹരേ കൃഷ്ണ. അവരെ ജന്മം തന്നെ അതിനുള്ളതാണ്, മനസ്സിലായില്ലേ? അത് നൈസർഗിക ഭക്തി എന്ന് പറയുന്നത്. അവർക്ക് പിന്നെ സ്പെഷ്യൽ ആയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അവരുടെ ജന്മം തന്നെ, അവരുടെ രീതികളും പ്രവർത്തനങ്ങളും ഒക്കെ അത് തന്നെ ആയിരിക്കും. അത് നൈസർഗിക ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. നമ്മ നൈഷ്ഠിക ഭക്തി അല്ലെങ്കിൽ വൈദിക ഭക്തി നമ്മൾ ചെയ്യണം എന്നാ പറയുന്നത്. പക്ഷെ അങ്ങനെ ജനറൽ ആയിട്ട് തിരിച്ചിരിക്കുന്നു മാത്രമേ. ഒരു വൈദിക ഭക്തിയുടെ തത്വങ്ങൾ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. മരിക്കുന്നതിന് മുമ്പ് പരീക്ഷിത്ത് മഹാരാജാവ് താൻ എന്തൊക്കെ ചെയ്യണമെന്ന കാര്യത്തിൽ തികഞ്ഞും അജ്ഞാനിയായിരുന്നു. വേറെയും ധാരാളം ഋഷിമാർ അവിടെ സന്നിഹിതനായിരുന്നു. പക്ഷെ ആരും അദ്ദേഹത്തെ ശരിയായ മാർഗത്തിൽ നയിക്കാൻ പ്രാപ്തരായിരുന്നില്ല. അപ്പൊ വൈദിക ഭക്തി എങ്ങനെ ചെയ്യണം എന്നതിനെ പറ്റി അപ്പൊ അതിനൊരു ഉദാഹരണം പറയാനാണ് ഭാഗവതത്തിൽ പറഞ്ഞു തരുന്നതാണ്. മഹാരാജാവാരാണ് പരീക്ഷിത്ത് മഹാരാജാവ്, അല്ലെ? മരണം കാത്തു നിൽക്കുന്ന സമയത്ത് ഇനി എന്താണ് 7 ദിവസമുള്ളൂ. അപ്പൊ 7 ദിവസത്തിനുള്ളിൽ എങ്ങനെയാണ് ഭക്തി പരിശീലിക്കാം എന്ന് ആഗ്രഹിക്കുകയാണ്. അങ്ങനെയാണ് ഋഷിമാരോട് ചോദിക്കുന്നതും. അങ്ങനെ അത് പറഞ്ഞു തരാൻ കുറെ ഋഷിമാരുണ്ടെങ്കിലും പരിപൂർണമായിട്ട് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പരിപൂർണമായിട്ടുള്ള നോളജ് കൊടുക്കുന്നത് ആരാണ്? സുഖദേവ ഗോസ്വാമിയാണ്. നമുക്കറിയാം, വ്യാസദേവന്റെ മകനായിട്ടുള്ള സുഖദേവ ഗോസ്വാമിയാണ് അത് പറഞ്ഞു കൊടുക്കുന്നത്. രാജാവ്, അടുത്ത ആഴ്ച മരണത്തെ നേടാൻ ഭയമില്ലാത്തവനായി തീരണമെങ്കിൽ ഒട്ടും വൈകാതെ ശ്രവണ സ്മരണ കീർത്തനങ്ങളിലൂടെ ഈശ്വരനെ ഭജിച്ചുകൊള്ളൂ. ഇതാണ് പോയിന്റ്. നമ്മൾ ശ്രവണ കീർത്തന സ്മരണ ഈ 3 കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പൊ നമ്മൾ ഇപ്പൊ ചെയ്യുന്നത് അത് തന്നെയാണ്. അതാണ് വൈദ്യ സാധന ഭക്തി, അല്ലെ? നമ്മൾ നാമം ജപിക്കുമ്പോൾ നമ്മൾ ഈ 3 കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. എന്താണ്? ശ്രവണ സ്മരണ കീർത്തന. ഇതാണ് പരീക്ഷിത്ത് മഹാരാജനോട് സുഖദേവ ഗോസ്വാമി പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അതാണ് നമ്മൾ ഇൻഡയറക്റ്റായിട്ട് നമ്മളും കോപ്പി ചെയ്യുന്നത് അത് തന്നെയാണ്. അത് അതിൽ കുറെ നിയമങ്ങൾ ഉണ്ടെന്ന്, വേറെ രീതിയിലുള്ള നിയമങ്ങൾ ഉണ്ടെങ്കിലും ബേസിക് ആയിട്ടുള്ള കാര്യം ശ്രവണ സ്മരണ കീർത്തന ഇത് എപ്പോഴും നമ്മൾ ചെയ്യാൻ ശ്രമിക്കും. ഏത് സമയത്തും നമ്മൾ ഇതിന് ഇമ്പോർട്ടൻസ് കൊടുക്കാം. ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുക, ഭഗവാനെ സ്മരിക്കുക, ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലാം. അത് ഏത് രീതിയിലാണെങ്കിലും. അപ്പൊ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് ഹരേകൃഷ്ണ മന്ത്രമെങ്കിലും നമ്മൾ ചെയ്യാം. ഹരേകൃഷ്ണ മന്ത്രങ്ങൾ ഉരുവിട്ടും കേട്ടും കൃഷ്ണനെ സദാ ധ്യാനിക്കുന്നതിന് മരണ ഭയം ഉണ്ടാവില്ല. മരണമാകട്ടെ ഏത് സമയത്തും വന്നു ചേരാവുന്നതുമാണ് താനും. അപ്പൊ നമുക്കറിയാം, മരണത്തിനെ പറ്റി നമുക്ക് ഒരു ഗ്യാരണ്ടി ഇല്ല, അല്ലെ? അത് ഏത് സമയത്തും നമ്മളെ എത്തും, അല്ലെ? നമ്മൾ ഓരോ സെക്കൻഡും അതിലേക്ക് നമ്മളുള്ള യാത്രയാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ അതാണ് പറഞ്ഞത്. ചിലർ പറയില്ലേ ഏറ്റവും ഓൾഡ് ഏജിൽ മതി എന്ന് പറഞ്ഞത്. നമ്മൾ ഓൾഡ് ഏജ് നമുക്ക് വല്ല ഗ്യാരണ്ടി ഉണ്ടോ? ഓൾഡ് ഏജിൽ മരിക്കുന്നു 70, 80 അതല്ല. അപ്പൊ അതിന് മുന്നൊക്കെ ഏത് സമയത്തും മരണം നമുക്ക് പെടാം. അപ്പൊ അതിനു വേണ്ടി കാത്തു നിൽക്കാതെ നമുക്ക് കിട്ടുന്ന സമയങ്ങൾ മുഴുവനും ഭഗവാന്റെ നാമങ്ങൾ ചെല്ലാൻ, പ്രത്യേകിച്ച് ഹരേകൃഷ്ണ മന്ത്രം നമുക്ക് ചെയ്യാം. അതായത് ഈ കലിയുഗത്തിന്റെ മന്ത്രം നമ്മൾ ചെയ്യണം. പരംപുരുഷനായ ഭഗവാൻ കൃഷ്ണനാണെന്ന് ഈ പ്രസ്താവനയുടെ സുഖദേവ ഗോസ്വാമി വ്യക്തമാക്കുന്നു. അപ്പൊ എന്താണ്? സുഖദേവ ഗോസ്വാമി ഭാഗവതത്തിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാണ്. പരമപുരുഷൻ എന്ന് പറഞ്ഞത് ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അതുകൊണ്ട് ഹരിയുടെ നാമം നമ്മൾ ഉച്ചരിക്കണം. അതുകൊണ്ട് കൃഷ്ണനെ കുറിച്ചുള്ള ശ്രവണത്തിൽ നാം സദാ തൽപരനായിരിക്കണം എന്നാ പറയുന്നത്. തൽപരനായിരിക്കണം. അതിന് ഒരു ഇതുമില്ല, കണ്ടീഷൻസ് ഒന്നുമില്ല. നമ്മൾ അങ്ങനെ ആയിരിക്കണം എന്ന് തന്നെയാണ് പറഞ്ഞത്. നമുക്ക് പരിപൂർണമായ അവസ്ഥയിലേക്ക് എത്തണം. ഇതൊക്കെ നമ്മൾ ചെയ്യണം. പരംപുരുഷനായ ഭഗവാൻ കൃഷ്ണനെ കുറിച്ച് സർവദാ സ്മരിക്കുകയും ശ്രവിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്യുക. അങ്ങനെ മരണഭയത്തിൽ നിന്ന് നമുക്ക് രക്ഷ നേടാം എന്ന് സുഖദേവ ഗോസ്വാമി പരീക്ഷിത്ത് മഹാരാജാവിന് ഉപദേശിക്കും. സർവാത്മാവാണ് ഭഗവാൻ എന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അപ്പൊ വീണ്ടും പറയാണ്, കാരണം സുഖദേവ ഗോസ്വാമി പരീക്ഷിത്ത് മഹാരാജന്റെ ഉപദേശങ്ങളിൽ പറഞ്ഞു കൊടുക്കാണ്. ഒന്ന്, ഈ മരണഭയത്തിൽ നിന്ന് നിനക്ക് രക്ഷ നേടണമെങ്കിൽ ഈ ശ്രവണ കീർത്തന സ്മരണം അത് നീ പരിശീലിക്കുക. രണ്ടാമത്തത്
പിന്നെന്താണ് ഭഗവാനാണ് എല്ലാത്തിനും കാരണങ്ങളുടെ കാരണം എന്നും കൂടി സുഖദേവ ഗോസ്വാമി പറഞ്ഞു. അപ്പൊ ഭഗവാന് നീ ശരണം പ്രാപിക്കണം. അത് ഏതിലൂടെ? ശ്രവണ കീർത്തന സ്മരണയിലൂടെ തന്നെ പ്രാപിക്കണം എന്ന് പറഞ്ഞു കൊടുക്കാണ്. ഭഗവത് ഭക്തന് പരാജയമില്ലെന്ന് ഭഗവത പറയുന്നു. ഭക്തി ശൂന്യന്മാർക്ക് എപ്പോഴും പരാജയവുമായിരിക്കും അനുഭവം. മനുഷ്യരൂപം ലഭിച്ചിട്ടും ജനന മരണങ്ങളുടെ ഉരാക്കുടുക്കിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സുവർണ അവസരം നഷ്ടപ്പെടുത്തുന്നതാണ് പരാജയം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. നമ്മൾ ഈശാവാസ്യോപനിഷത്തിനും ഭഗവതിയിലൊക്കെ നമ്മൾ പഠിച്ച ശ്ലോകങ്ങളാണ് ഇതൊക്കെ അല്ലെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്ര നല്ലൊരു ജന്മം കിട്ടിയിട്ടും സാധാരണ മൃഗങ്ങളെ പോലെ തന്നെ ജീവിച്ച് തീർക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയ സുവർണ അവസരം നമ്മൾ വെറുതെ നശിപ്പിച്ചു കളയാണ്. അത് പരാജയമാണ്. നമുക്ക് കിട്ടിയിട്ടുള്ള ജീവിതം പരാജയത്തിലേക്ക് തന്നെ കലാശിക്കുകയാണ്. വീണ്ടും നമ്മൾ പുനരധി ജനനം പുനരധി മരണം എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ കടക്കും. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക. അപ്പൊ നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന രീതിയിൽ, എപ്പോഴും പറയുന്നത് നമ്മൾ കൊണ്ട് ചെയ്യാവുന്ന രീതിയിൽ നമ്മൾ അതൊക്കെ ഇനീഷ്യലുള്ള സ്റ്റാർട്ടിംഗ് ആണ്. അപ്പൊ നമ്മൾ ചെയ്തിരിക്കണം. അതാണ് വൈദ്യ സാധന ഭക്തി എന്ന് തന്നെ പറയുന്നത്. പ്രകൃതി നിയമങ്ങൾ അവൻ എവിടെയെല്ലാം വലിച്ചിടയ്ക്കുമെന്ന് അങ്ങനെയുള്ളവർക്ക് അറിയില്ല. ഏത് ഈ കാര്യം മനസ്സിലാകാതെ മൃഗത്തിനെ പോലെ ജീവിക്കുന്ന വ്യക്തികൾക്ക് അവരുടെ ജീവിതത്തിന്റെ ലക്ഷ്യം അവർക്ക് തന്നെ അറിയില്ല. അവരിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനോ വേണ്ടി നേടാൻ വേണ്ടി എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെയ്ത് പോയി ലാസ്റ്റ് ഈ പ്രകൃതി നിയമങ്ങൾക്ക് അവർക്കറിയില്ല അത് അവരെ എങ്ങോട്ടാ കൊണ്ടുപോകണം. മനുഷ്യരൂപം ലഭിച്ചിട്ട് കൃഷ്ണബോധം വളർത്തുന്നില്ലെങ്കിൽ സങ്കല്പിക്കുക 84 ലക്ഷം വിഭിന്ന ജീവവർഗങ്ങളിലൂടെ ആയി ജനന മരണങ്ങളിലായിരിക്കും അവർ വലിച്ചെറിയപ്പെടുക. നമുക്ക് അടുത്ത ജന്മം എന്താണെന്ന് അറിയില്ല. 84 ലക്ഷം വിഭിന്ന ജീവവർഗങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ചെന്ന് നമ്മൾ വീഴും. നമുക്ക് ഏതാണ് നമ്മൾ ആർജിച്ചതും നമ്മൾ ആഗ്രഹിച്ചതും നമ്മളെ കർമ്മബലം എന്താണെന്ന് നമുക്കറിയില്ല. അതിനനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കൊരു ശരീരം നമുക്ക് ലഭിച്ചിരിക്കും. അത് 84 ലക്ഷം വിഭിന്ന ജീവവർഗങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ ചെന്ന് നമ്മൾ വീണിരിക്കും. ആത്മീയബോധം തന്നെ അയാൾക്ക് നഷ്ടപ്പെടുന്നു. മരമായിട്ടോ ജന്തുവായിട്ടോ പക്ഷിയായിട്ടോ എന്തായിട്ട് വീണ്ടും ജനിക്കുമെന്ന് ആർക്കറിയാം? ആ ബോധം തന്നെ ഇല്ല. നമുക്ക് ഭഗവാനെ പറ്റി തന്നെ ബോധമില്ല. പിന്നല്ല വേറെ അടുത്ത ബോധം. അതായത് നമ്മൾ ഇങ്ങനെ ഒരു സങ്കല്പം ഉണ്ടെന്ന് പോലും കൂടെ ചിന്തിക്കാത്ത അവസ്ഥയാണ് ഇപ്പോഴത്തെ ലോകം അല്ലെ. ബാക്കിയൊക്കെ പെട്ട നിരീശ്വരവാദത്തിൽ തന്നെ അതില് PhD എടുത്ത ആൾക്കാരാണ് നമ്മുടെ സമൂഹം മുഴുവൻ. അപ്പൊ നിരീശ്വരവാദികൾക്ക് അല്ലെങ്കിൽ ഈശ്വര സങ്കല്പത്തിനെ പറ്റി ചിന്തിക്കാൻ തന്നെ അവർക്ക് അറിയില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് വേണം ഇതിലുള്ള പഴയ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ തന്നെ. അപ്പൊ അത് പറയണത് അങ്ങനത്തെ ഉണ്ടായി കഴിഞ്ഞാൽ, അങ്ങനെ ചിന്താഗതി വളർന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ എവിടെ പോയി വീഴണമെന്ന് നമുക്കറിയില്ല. ഒന്ന്, നമ്മുടെ ഈ ഭൗതിക ജീവിതം തന്നെ നരകത്തിലേക്കാണ് പോണത്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, നമ്മുടെ അടുത്ത ജീവിതത്തിനും യാതൊരു ഗ്യാരണ്ടി ഇല്ല. ഭൗതിക ജീവിതം തന്നെ ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ സിമ്പിൾ വികർമ്മം തന്നെ അല്ലേ. നമ്മൾ നല്ല രീതിയിലുള്ള അങ്ങനത്തെ ജീവിത രീതികൾ നമ്മൾ ചെയ്തു പോകണമെങ്കിൽ നമ്മൾ സാധാരണ രീതിയിലുള്ള തെറ്റുകൾ തന്നെ നമ്മൾ ചെയ്യില്ല. നമ്മൾ സാധാരണ ഒരു നിയമം ഉണ്ടല്ലോ, നമ്മളെ ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ നമ്മൾ ചെയ്യില്ല. നമ്മള് പുരാണങ്ങൾ ചിന്തിച്ചാൽ അറിയാം. നമ്മൾ ദുര്യോധനെ പറ്റി പറഞ്ഞാൽ ദുര്യോധനത്തിന്റെ നിയമമുണ്ട്. ദുര്യോധനൻ പറയുന്നുണ്ട്, അവര് അശ്വത്ഥമാവ് അവരൊക്കെ വധിച്ചു വരുമ്പോൾ അശ്വത്ഥമാവ് വിചാരിക്കണ ദുര്യോധന ഭയങ്കര ഇഷ്ടാവുന്ന ചിന്തിക്കണം. ദുര്യോധന പറഞ്ഞ് നീ ചെയ്ത തെറ്റെന്നാ പറയണത്. മനസ്സിലായി? അവർക്ക് പോത്ര അത്ര ധർമ്മം ഉണ്ടായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. മനസ്സിലായി? അപ്പൊ ആ അവസ്ഥയാണ് നമ്മളെ എത്രയും താഴ്ന്ന ലെവലിലേക്കാണ് നമ്മുടെ ലോകം പോകണമെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ കൃഷ്ണാബോധം ആദ്യ രൂപത്തിൽ തന്നെ വീണ്ടെടുക്കാൻ ശ്രീല രൂപ ഗോസ്വാമി പറയുന്ന ഉപാധിയാണ് ഏത് വിധത്തിലെങ്കിലും നാം ഗൗരവത്തോടെ കൃഷ്ണത്തിന് മനസ്സ് വയ്ക്കണം. മരണഭീതിയിൽ ഒഴിഞ്ഞവനായിത്തീരണം. മരണം കഴിഞ്ഞാൽ പിന്നെ നാം എവിടെ എത്തുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ രൂപ ഗോസ്വാമി ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരും, ഏത് രൂപത്തിലൂടെങ്കിലും. അല്ലാണ്ട് ഈ രൂപത്തിൽ അങ്ങനെ ഒന്നില്ല. എങ്ങനെയെങ്കിലും സത്യം നമുക്ക് മനസ്സിലായി, അതിലേക്ക് നമ്മൾ എത്തണം. അത് ഏത് മാർഗമാണെങ്കിലും എടുത്തോ, നിങ്ങൾ അവിടെ നിങ്ങൾക്ക് എത്താം. പരീക്ഷ പാസ്സാവണം. നിങ്ങൾ ഇന്ന് രാത്രി പഠിക്കുകയോ പകല് പഠിക്കുകയോ ആ ഫോർമുല പഠിക്കുകയോ ഈ ഫോർമുല പഠിക്കുകയോ ഏത് ഫോർമുല ആണെങ്കിലും പഠിച്ച പരീക്ഷ പാസ്സാവണം. അത്രേ ഉള്ളൂ കണ്ടീഷൻ. അല്ലാണ്ട് വേറെ ഒന്നും പറഞ്ഞു തരുന്നില്ല. അതിൽ ഏറ്റവും എളുപ്പമുള്ള മാർഗം ഇതാണ്, ഇതെങ്കിലും നിങ്ങൾ ചെയ്യുക. അതിന്റെ അപ്പുറത്ത് കഴിഞ്ഞാൽ വലിയ കൂട്ടും. നിങ്ങൾ അതും പഠിച്ചോ, കുഴപ്പമൊന്നുമില്ല, പറഞ്ഞ പോലെയാണ്. പക്ഷെ ഇത് മിനിമം ചെയ്യണം. അപ്പൊ
ശ്രീരൂപ ഗോസ്വാമി അങ്ങനെ പറയാണ്, മരണം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എവിടെ എത്തുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പിന്നെ നമ്മൾ എവിടെ എത്തുമെന്ന് നമുക്കറിയില്ല. കാരണം അതേ വരെയുള്ളൂ നമ്മുടെ ശരീരവും നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളല്ല പ്രവർത്തിക്കുന്നത്. പിന്നെ ചെയ്യുന്നത് അതിന്റെ നമുക്കറിയാതൊക്കെ അല്ലെ, അത് ചെയ്യുന്നത് പിന്നെ ദേവതകളാണ്. അവർക്ക് അവരുടെ രീതിയിലുള്ള നിയമങ്ങളുണ്ട്. ആ നിയമത്തിലെ പ്രകൃതിയുടെ നിയമങ്ങളനുസരിച്ച് അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നാം പൂർണ്ണമായും പ്രകൃതിയുടെ നിയന്ത്രണത്തിലാണ്. അതാണ് ആദ്യം തന്നെ മനസ്സിലാക്കും. ഭഗവാൻ കൃഷ്ണൻ മാത്രം പ്രകൃതിയുടെ നിയന്താവ്. നമ്മ പ്രകൃതിയുടെ നിയമത്തിലാണ്. പ്രകൃതിയെ നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. അതിനാൽ ഗൗരവമായി കൃഷ്ണബോധം കൈകൊണ്ടാൽ ജനന മരണ അവസാനിക്കാത്ത ശൃംഖലയിൽ നിന്നും വലിച്ചെറിയപ്പെടില്ല. അപ്പൊ കൃഷ്ണബോധത്തെ ഈ പ്രകൃതിയുടെ നിയമത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഭഗവാന് പ്രാപിക്കണം. അല്ലാത്തിടത്തോളം കാലം നമ്മൾ പ്രകൃതിയുടെ നിയമത്തിൽ തന്നെയായിരിക്കും എന്നാ പറയുന്നത്. ഭഗവാനെ പ്രാപിക്കാത്ത കാലത്തോടത്തോളം നമ്മൾ പ്രകൃതിയുടെ നിയമങ്ങൾ തന്നെ. അതാണ് ക്ഷീണേ പുണ്യ മർത്യലോക വിശന്തി എന്ന് പറഞ്ഞത്. കാരണം നമ്മൾ പുണ്യപ്രവർത്തികളും ദാനധർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും ഇതൊക്കെ ചെയ്തു പോയി കഴിഞ്ഞാൽ അങ്ങനത്തെ രീതിയിലുള്ള ഭൗതിക ലോകങ്ങളിലേക്ക് ഉയരുകയും അവിടുന്ന് വീണ്ടും നമ്മൾ താഴ്ത്തിക്ക് വരികയും ചെയ്യും. പരിപൂർണമായിട്ട് ഇതൊന്നും എനിക്ക് വേണ്ട എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ എത്തുമ്പോൾ മാത്രമേ കൃഷ്ണബോധത്തിലേക്ക് നമ്മൾ കടക്കുള്ളൂ. പത്മപുരാണത്തിൽ ഇതേ കാര്യം ഉപദേശിക്കുന്നുണ്ട്. വിഷ്ണുവിനെ സ്മരിക്കണം എന്നതാണ് അവിടെ പറയുന്നത്. ഇതിനെ ദാനം എന്ന് പറയുന്നത്. സദാ കൃഷ്ണനെ കുറിച്ച് സ്മരിക്കുക, വിഷ്ണുവിനെ കുറിച്ച് ഏകാഗ്രമായി മനസ്സുറപ്പിച്ച് അന്നിക്കലാണ് ഉപദേശം. പിന്നെ ഇതേപോലെ തന്നെ ഭാഗവതത്തിന്റെ പോയിന്റ്സുകൾ ഇപ്പൊ പറഞ്ഞു അല്ലെ. ഭാഗവതത്തില് പരീക്ഷിത് മഹാരാജാവിന് കൊടുക്കുന്ന സുഖദേവ ഗോസ്വാമി ഉപദേശിക്കുന്ന കാര്യം നമ്മളോട് പറഞ്ഞു തന്നു. സ്മരണ, കീർത്തന, പിന്നെ എന്താ പറഞ്ഞത്, ശ്രവണ, സ്മരണ, മൂന്ന് കാര്യങ്ങളാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. അപ്പൊ ഈ കാര്യം തന്നെ എവിടെയും പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നത് പത്മപുരാണത്തിലും പറയുന്നുണ്ട്. അപ്പൊ പത്മപുരാണത്തിലും പറയുന്നത് ഇത് തന്നെയാണ്. എന്താണ്? മനസ്സ് ഭഗവാനിൽ പൂർണ്ണമായിട്ട് ഉറപ്പിക്കുക. അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മള് ഈ സ്മരണ, കീർത്തന, പിന്നെ ശ്രവണം ഇത് നമ്മൾ കൊടുക്കുന്നത്. ധ്യാനത്തിലൂടെ മനസ്സ് സദാസമയം വിഷ്ണുവിന്റെ രൂപത്തിൽ നിരതനാവുക. ഒരു നിമിഷം പോലും ഭഗവാനെ മറക്കാതിരിക്കുക. ഇതാണ് പത്മപുരാണം നിർദ്ദേശിക്കുന്നത്. ഈ മാനസിക ഭാവത്തെയാണ് സമാധി എന്ന് പറയുന്നത്. അപ്പൊ സമാധി എന്ന് പറയുമ്പോൾ പരിപൂർണമായ അവസ്ഥ. അതെന്ന് പറഞ്ഞത് ആ സമയത്ത് എത്തുമ്പോൾ സദാസമയം നമ്മൾ വിഷ്ണുവിനെ നമ്മൾ മനസ്സിൽ നിരതരായിരിക്കും. ഏത് സമയത്തും ഭഗവാനെ പറ്റിയുള്ള ചിന്തയായിരിക്കും. ഒരു നിമിഷം പോലും ഭഗവാനെ മറക്കില്ല നമ്മൾ. ആ ഒരു അവസ്ഥ എത്തുമ്പോൾ അതിനെ പറയുന്ന പേരാണ് സമാധി എന്ന് പറയാണ്. അതാണ് പരിപൂർണ അവസ്ഥ എന്ന് പറയുന്നത്. ചതുർബാഹുവായ വിഷ്ണു രൂപത്തിലോ ദുബാഹുവായ കൃഷ്ണ രൂപത്തിലെ ഏതിൽ മനസ്സ് കേന്ദ്രീകരിച്ചാലും സമം തന്നെ. അപ്പൊ ഭഗവാന്റെ രൂപത്തെ പറ്റി പറയണാണ്. ഭഗവാന്റെ രൂപത്തില് ചതുർഭുജ രൂപമായിട്ടുള്ള രൂപമാണെങ്കിലും ദ്വിഭുജ രൂപമായിട്ടുള്ള കൃഷ്ണ രൂപമാണെങ്കിലും ഏതില് കേന്ദ്രീകരിച്ചാലും സമം തന്നെ. ഞാൻ പറഞ്ഞു. പിന്നെ നമ്മൾക്ക് ഏതാണ് ആഗ്രഹം അതിലേക്ക് നമ്മൾ ഭഗവാനെ മാറ്റാണ്. ഭഗവാൻ ചെറിയ ഒരു ശിശുരൂപത്തിലും വേണമെങ്കിൽ ഭഗവാനെ ആരാധിക്കാം. അല്ല, ഭഗവാനെ നമ്മളെ മാധുരസത്തിലും ആരാധിക്കാം, ഭഗവാനെ ദാസ്യരൂപത്തിലും ഏത് രൂപത്തിലും നമുക്ക് ആരാധിക്കാം. പക്ഷെ ആരാധിക്കണം, അതാണ് പോയിന്റ്. പത്മപുരാണം പറയുന്നത് ഏതെങ്കിലും വിധത്തിൽ സദാ വിഷ്ണുവിനെ കുറിച്ച് ചിന്തിക്കുക. ഭഗവാന്റെ കൃഷ്ണരൂപത്തിലാണ്, കൃഷ്ണരൂപത്തിനെ പറ്റി ചിന്തിക്കി. ചതുർബാഹ രൂപം അതിനെ പറ്റി ചിന്തിക്കി. ഒരു കുഴപ്പമില്ല, ചിന്തിക്കണം. ഒരിക്കലും ഒരു പരിസ്ഥിതിയിലും അദ്ദേഹത്തെ മറക്കാതിരിക്കുക. യഥാർത്ഥത്തിൽ എല്ലാ വൈദ്യ തത്വങ്ങളുടെ അടിസ്ഥാന പ്രമാണം ഇത് മാത്രമാണ്. ഭഗവാനെ മറക്കാൻ പാടില്ല. എല്ലാ വൈദിക ശാസ്ത്രങ്ങളും എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റ് കൺക്ലൂഷൻ എത്താൻ നമുക്ക് വേറൊരു ലോകമുണ്ട്. അതായത് ഇതിന്റെ ഒരു സൃഷ്ടികർത്താവുണ്ട്, അത് ഭഗവാനാണ്. ഭഗവാനെ നമ്മൾ മറക്കരുത്. എല്ലാത്തിൻ്റെയും സമ്മറി എന്ന് പറഞ്ഞത് തന്നെയാണ് യഥാർത്ഥത്തിൽ. കാരണം മേലാധികാരിന് ഒരു കൽപ്പന ഉണ്ടാകുമ്പോൾ തീർച്ചയായും ഒപ്പം തന്നെ ഒരു നിരോധനവും ഉണ്ടാവും. കൃഷ്ണനെ സ്മരിക്കുക എന്നതാണ് കൽപ്പനയെങ്കിലും ഒരിക്കലും അദ്ദേഹത്തെ മറക്കരുത് എന്നായിരിക്കും നിരോധനം. ഈ കൽപ്പനയുടെയും നിരോധനത്തിന്റെയും പരിധിക്കുള്ളിൽ വൈദ്യതത്വങ്ങൾ പൂർണ്ണമാകുന്നു. അപ്പൊ ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. ഒന്ന് ഭഗവാനെ ഓർമ്മിക്കുക, ഒന്ന് ഭഗവാനെ മറക്കാതിരിക്കുക. സത്യത്തെ പറഞ്ഞ രണ്ടും ഒന്ന് തന്നെയാണ്.
അപ്പൊ അതിന്റെ ഉള്ളിലാണ് ഈ എല്ലാ ഗ്രന്ഥങ്ങളും വരുന്നത്. ചുരുക്കി പറഞ്ഞത് ഇത് എല്ലാ ഗ്രന്ഥങ്ങളും എടുത്തു നോക്കി കഴിഞ്ഞാല് ഒന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ സ്മരിക്കുക. ഒന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ മറക്കാതിരിക്കുക. രണ്ടും ഒന്ന് തന്നെ. പിന്നെ അറ്റ്ലീസ്റ്റ് ഓർത്തിട്ടില്ലെങ്കിലും മറക്കാതിരിക്കാൻ ശ്രമിക്കുക, നമ്മളെ ഭാഷയിൽ പറഞ്ഞു. അപ്പൊ ആ രണ്ട് കാര്യമാണ് ഇതിൽ പറയുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കാര്യമാണ് നമ്മൾ എന്താണ് ഈ മറക്കാതിരിക്കാനും ഓർക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ് എന്താണ് വൈദ്യസാധന ഭക്തി എന്ന് പറയുന്നത്. നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. പണ്ടുണ്ടായി നമ്മൾ ലെറ്റർ എഴുതിക്കൊണ്ടിരിക്കും, ഇപ്പൊ ഇല്ല ലെറ്റർ അല്ലേ? നമ്മൾ കത്ത് എഴുതും. കത്ത് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ എന്താണ് നമ്മൾ മറക്കാതിരിക്കണല്ലേ, ആ വ്യക്തിക്ക് ഈ വ്യക്തിക്ക് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ലെറ്റർ എഴുതിക്കൊണ്ടിരിക്കും എന്നത് പറഞ്ഞ പോലെയാണ് വൈദ്യസാധന ഭക്തി. എന്നും ഭഗവാന് കത്തെഴുതാണ് നമ്മൾ ചുരുക്കി പറഞ്ഞു. അപ്പൊ ഭഗവാനും മറക്കൂല, നമ്മളും മറക്കൂല. മനസ്സിലായി? ആ രീതിയാണ് സാധന ഭക്തി എന്ന് പറയുന്നത്. അത് നമ്മൾ ചെയ്യണം. എല്ലാ വർണ്ണങ്ങളും ആശ്രമങ്ങളും ഈ വൈദ്യതത്വ ബാധകമാണ്. ജാതിക്കും തൊഴിലിനും ഈ തത്വങ്ങൾക്കുള്ളിൽ ഒതുങ്ങിയേ പറ്റൂ. അപ്പൊ ശരിക്കും വർണ്ണാശ്രമങ്ങളെ പറ്റി പറഞ്ഞു തരാണ്. നമുക്ക് ഭൗതികമായിട്ട് ഭൗതിക ലോകത്തിൽ വന്ന് ഭൗതികമായിട്ടുള്ള നിയമങ്ങളിൽ നമ്മൾ പോകണം. അപ്പൊ ഒരു ശൂദ്രന്റെ ഡ്യൂട്ടി ആയിരിക്കില്ല ഒരു ബ്രാഹ്മണന്റെ ഡ്യൂട്ടി, ഒരു ബ്രാഹ്മണന്റെ ഡ്യൂട്ടി ആയിരിക്കില്ല, അല്ല നമ്മുടെ രീതിയിൽ പറഞ്ഞ മാനേജറിന്റെ ഡ്യൂട്ടി ആയിരിക്കില്ല ക്ലർക്കിന്റെ ഡ്യൂട്ടി. എല്ലാവരും പണി ചെയ്യണം. പണി ചെയ്യാണ്ട് പൈസ കിട്ടില്ല, ഒരു സംശയമില്ല. അപ്പൊ അത് നമ്മളെ ഭൗതിക ലോകത്തിന്റെ പ്രത്യേകതയാണ്. അപ്പൊ അത് തന്നെയാണ് ചതുരാശ്രമങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും അവരുടേതായ ഡ്യൂട്ടീസ് ഉണ്ട്. അപ്പൊ ആ ഡ്യൂട്ടിയിൽ ഒതുങ്ങി നിന്ന് തന്നെ ആ രീതിയിൽ തന്നെ എങ്ങനെ ഭഗവാനെ സന്തോഷിപ്പിക്കാം അത് നമ്മൾ കണ്ടുപിടിക്കണം. അതാണ് ബ്രാഹ്മണർ ബുദ്ധിമത വിഭാഗം, ക്ഷത്രിയൻ യോദ്ധാക്കളും രാജ്യം ഭരിക്കുന്നവരും, വൈഷ്ണവർ കൃഷിയും വ്യവസായം നടത്തുന്ന ശൂദ്ര സേവകരും കൂലിക്കാരും എന്നിവയാണ് 4 വർണ്ണം. അതേപോലെ 4 ആശ്രമങ്ങളും ഉണ്ട്. ചതുരാശ്രമം, ചതുർവർണ്ണങ്ങൾ, ഇങ്ങനെ 4 ആശ്രമങ്ങളും 4 വർണ്ണങ്ങളും ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പൊ ഇവരെല്ലാവരും ഇവരുടേതായ പണികൾ അവർ ചെയ്തുകൊണ്ടിരിക്കും. ആ പണികൾ ചെയ്യുന്നതിൽ തന്നെ ഭഗവാനെ മുന്നിൽ നിർത്തിയിട്ടായിരിക്കും ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അതാണ് പറഞ്ഞത്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ നിയമങ്ങളാണ്. അപ്പൊ ഒരു ബ്രാഹ്മണനുള്ള നിയമമായിരിക്കില്ല, ബ്രഹ്മചാരിക്കുള്ള നിയമമായിരിക്കില്ല ഒരു ഗൃഹസ്ഥർക്ക്. അതാണ്. അപ്പൊ അതിന് ഏറ്റവും പെട്ടെന്ന് ഞാൻ പറഞ്ഞൊരു എക്സാമ്പിൾ എന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ബ്രഹ്മചാരി ഒരിക്കലും ഗൃഹസ്ഥം ആഗ്രഹിക്കില്ല. അതായത് ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യന്മാരെ ഒരു സ്ത്രീയെ നോക്കാൻ പാടും പറ്റില്ല. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അവരെ അപ്പൊ തന്നെ അതി ശിഷ്യഗണത്തിൽ നിന്ന് എടുത്ത് മാറ്റി. അതാണ് നിയമം. ബ്രഹ്മചാരി റൂൾ അതാണ്, അങ്ങനെയാണ്. പക്ഷെ ഒരു ഗൃഹസ്ഥന്റെ വീട്ടില് ഗൃഹസ്ഥനെ നാമ്പോ തന്നെ ഭാര്യ ഭർത്താവ് എല്ലാവരും ഉണ്ട്. അവരെ കാര്യങ്ങൾ ചെയ്തും കൊടുക്കും ആര്? സന്യാസിമാര്. മനസ്സിലായി? ഇതാണ് ഓരോരുത്തർക്കും ഓരോ നിയമങ്ങളാണ്. അവർക്ക് ഏതാണ് ഇപ്പൊ അവര് ആദ്യം വിദ്യാഭ്യാസം ബ്രഹ്മചര്യം കഴിഞ്ഞ് ആ ബ്രഹ്മചര്യത്തിന്റെ വിദ്യാഭ്യാസ മേഖലയാണ് അല്ലാതെ ബ്രഹ്മചര്യം വേറെ. ജനറൽ ആയിട്ട് പറയുമ്പോ ആ വിദ്യാഭ്യാസം ആത്മീയ ജീവിതം പഠിക്കുന്ന സമയം. അങ്ങനെ പഠിച്ചു കഴിഞ്ഞിട്ട് അവന് വേണമെങ്കിൽ തീരുമാനിക്കാം അവന് ബ്രഹ്മചര്യാണോ അല്ലെങ്കിൽ ഗൃഹസ്ഥത്തിലേക്ക് കടക്കണം. ഗൃഹസ്ഥത്തിലേക്ക് കടക്കാം. ഗൃഹസ്ഥത്തിൽ ഇരുന്നു കൊണ്ട് ബ്രഹ്മചര്യം പരിശീലിക്കുക, അതായത് ഭഗവാന്റെ കാര്യങ്ങൾ പരിശീലിക്കണം നമ്മൾ. അത് ഓരോ വർണ്ണങ്ങൾക്കും ഒരേ രീതിയാണെന്ന് മാത്രം. അതാണ്. അല്ലെങ്കിൽ ഓരോ ജോലിയിലേക്കും ഇപ്പൊ ഉദാഹരണത്തിന് ഒരു ബ്രാഹ്മണനെ സംബന്ധിച്ച് അവന് കാലത്തൊട്ട് വൈകുന്നേരം വരെ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ പഠിക്കുക, അല്ലെ? ശാസ്ത്ര ഗ്രന്ഥങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അതാണ് ഒരു ബ്രാഹ്മണന്റെ ഡ്യൂട്ടി, അല്ലെ? ഒരു വൈശ്യന് അത് ചെയ്യാൻ പറ്റുമോ? പ്രാക്ടിക്കലാണോ? ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് അത് ചെയ്യാൻ പറ്റുമോ? കാലത്തൊട്ട് വൈകുന്നേരം വരെ ഇരുന്ന് നമുക്ക് ഗ്രന്ഥങ്ങൾ പഠിച്ചു കഴിഞ്ഞാല് നടക്കില്ല. അപ്പൊ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് നമ്മളെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. അതാണ് എങ്ങനെയാണ് അവര് പരിശീലിക്കേണ്ടത്. അവരെ ജോലിയിൽ ഇരുന്നു കൊണ്ട് തന്നെ അവരെങ്ങനെയാണ് സാധനകൾ ചെയ്യേണ്ടതെന്ന് നമ്മളെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതാണ് പറഞ്ഞത്. ശൂദ്രർ, സേവകരും കൂലിക്കാരും എന്നിവയാണ് 4 വർണ്ണം. അതുപോലെ 4 ബ്രഹ്മചര്യം, വിദ്യാർത്ഥി ജീവിതം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, വിശ്രമ ജീവിതം, സന്യാസം, സർവ സംഘ പരിത്യാഗികൾ. വൈദി ആചരിക്കേണ്ടത് ബ്രഹ്മചാരി മാത്രമല്ല, അത് 4 വർണ്ണത്തിനും ബാധകമാണ്. സന്യാസി മാത്രമല്ല, സന്യാസി ആയിക്കഴിഞ്ഞാൽ അത് അവന്റെ പണി, അതല്ല. എല്ലാവർക്കും ഇത് ബാധകമാണ്. എല്ലാവരെയാണ് ഭഗവാൻ. എല്ലാവർക്കും ഓരോ വർണ്ണങ്ങളും ഓരോ ആശ്രമങ്ങളുണ്ട്. ആ ആശ്രമത്തിൽ നിന്നുകൊണ്ട് തന്നെ ഓരോരുത്തരും ചെയ്യണം. അതാണ് ഗൃഹസ്ഥർക്ക് കുറച്ചും കൂടി ഡ്യൂട്ടി കൂടുതലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അവർ ഭൗതികമായിട്ടും കുറെ ആസ്വാദന ശേഷിയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട്, അല്ലാന്ന് പരിത്യംഗമൊന്നുമല്ല. അപ്പൊ നമ്മളാണ് ശരിക്കും ആരെ സംരക്ഷിക്കേണ്ടത്? ആചാര്യന്മാര് സംരക്ഷിക്കുന്നത്. അതായത് ഈ സന്യാസ വർഗത്തെ സംരക്ഷിക്കേണ്ടത് ആരെ? ഗൃഹസ്ഥരുടെ ഡ്യൂട്ടിയാണ്. നമുക്ക് ഗൃഹസ്ഥരാകുമ്പോൾ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാനും അറിയില്ല, നമുക്ക് അറിയാൻ പറ്റില്ല, അതിനുള്ള സമയം നമുക്കില്ല.
നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ അവരെ സംരക്ഷിക്കേണ്ടത് അവരാണ് നമുക്ക് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അതാണ് നമ്മൾ പറയുന്നത് ആചാര്യന്മാർക്കുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന ക്ഷേത്രത്തിന്റെ കാര്യങ്ങൾ. എന്തിനാണ് ക്ഷേത്രം? ഈ ക്ഷേത്രം ഇല്ലെങ്കിൽ പിന്നെ ആത്മീയം കഴിഞ്ഞു അതോടുകൂടി. അപ്പാണ് ക്ഷേത്രത്തിൽ നമ്മൾ ഇസ്കോണിൽ വലിയ വലിയ ക്ഷേത്രങ്ങൾ ഇതൊക്കെ എന്താണ് നമുക്കറിയാം. അതെല്ലാവരും ഒന്നിച്ച് വന്ന് എല്ലാവരും കണ്ട് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളാണ്. ഇതൊന്നിന്റെ ഒന്നും ആവശ്യമില്ല. ആ അവസ്ഥയിൽ എത്തുമ്പോൾ അതേവരെ ഇതല്ലാതെ ആവശ്യമാണ്. നമ്മൾ പറയില്ല വാക്കറിലൂടെ കുട്ടി നടക്കുന്ന പോലെ തന്നെ. സന്യാസം സർവസംഘ പരിത്യാദികൾ വൈദ്യ ആചരിക്കേണ്ടത് ബ്രഹ്മചാരി മാത്രമല്ല, അത് 4 വർണ്ണങ്ങൾക്കോടും ബാധകമാണ്. എല്ലാവർക്കും ബാധകമാണ്. ഏത് ഈ ഇത് ഇങ്ങനത്തെ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുന്നത്. തുടക്കക്കാർ ബ്രഹ്മചാരി ആണോ വളരെയധികം പുരോഗമിച്ച സന്യാസിയാണെന്ന് പ്രശ്നമല്ല. നിരന്തരം ഭഗവാനെ സ്മരിക്കുക, ഒരിക്കലും അദ്ദേഹത്തെ മറക്കാതിരിക്കുക എന്ന തത്വം എല്ലാവരും അനുസരിക്കുക തന്നെ വേണം. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതാണ്. ബ്രഹ്മചാരിക്ക് മാത്രമേ ഈ കാര്യം ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ അത് പൂജാരിയുടെ പണിയാണ്, നമ്മളെ പണിയല്ല. പൂജാരി എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമുക്ക് ചെയ്യാൻ പറ്റാത്ത ആരുണ്ട്? പൂജാരി ഇന്റർമീഡിയറ്റ്. ശരിക്കും നമ്മളാണ് പൂജ ചെയ്യേണ്ടത്, അല്ലേ? അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അത് അവരെ പണിയല്ല, അത് എന്റെ പണിയാണ്. അത് നമുക്ക് കഴിയാത്ത ആരോട് അവർ ചെയ്യുന്നതാണ്. അതാണ് സംഭവം. അതാണ് പറഞ്ഞത്. സന്യാസി ആണോ എന്നതല്ല പ്രശ്നം. നിരന്തരം ഭഗവാനെ സേവിക്കുക, ഒരിക്കലും അദ്ദേഹത്തെ മറക്കാതിരിക്കുക എന്ന തത്വം എല്ലാവരും അനുസരിക്കുക തന്നെ വേണം. ഹരേ കൃഷ്ണ. മനസ്സിലാവുന്നുണ്ടാ? സ്പീഡ് കൂടുന്നുണ്ടാ? സ്പീഡ് കുറയുന്നുണ്ടാ? ഇല്ല, കുഴപ്പമില്ല. കുഴപ്പമില്ലല്ലേ? കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ പറഞ്ഞു വന്നത് എന്താണ്? ഇതിൽ ഇത്രയും പറഞ്ഞതിൽ എന്താണ് പോയിന്റ്സ് വരുന്നത്? എന്താ മനസ്സിലായത്? സാധന ഭക്തി ഭഗവാനെ ഓർത്തോണ്ട് ഭഗവാനെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, ഒരിക്കലും മറക്കാതിരിക്കുക. ഭഗവാനെ ഓർമ്മിക്കുക, അല്ലെ? ഓർമ്മിക്കുക ഭഗവാനെ എല്ലാ കാര്യത്തിലും ഓർമ്മിക്കുക. അപ്പൊ അതിന് ഭഗവാനെ ഓർമ്മിക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന ഒരു കർമ്മമാണ് എന്താണ്? അനുഷ്ഠാനം, അല്ലെ? അനുഷ്ഠാനം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കാലത്ത് സാധാരണ രീതിയിൽ നമ്മളെല്ലാവരും ചെയ്യുന്നതാണ്. കാലത്ത് ഭഗവാനെ വിളക്കത്തിക്കുക, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അതൊക്കെ ചെയ്യണതിന്റെ പിറകിലുള്ള സത്യം ഇതാണ്. എന്താണ്? ഭഗവാനെ മറക്കാതിരിക്കുക. അത് നമ്മളിപ്പോ പണ്ടേ തൊട്ട് അച്ഛനമ്മമാര് ചെയ്ത അവര് ചെയ്യുന്ന പോലെ നമ്മളിങ്ങനെ ചെയ്ത് അതിങ്ങനെ പ്രാക്ടീസ്. ഇതിന്റെ എന്തിനാണ് ഇത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് തന്നെയാണ് ഇതിന്റെ കാര്യം. നമ്മ അനുഷ്ഠാനങ്ങൾ നമ്മൾ മറക്കാതെ ഭഗവാനെ മറക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത്. അത് എത്രയും പരിശുദ്ധീകരിച്ച് നമ്മൾ മുന്നിലേക്ക് പോണ് അത്രയും ഭഗവാനായിട്ട് നമ്മൾ അടുത്തുകൊണ്ടിരിക്കും. അതാണ് ചെയ്യണത്. അതാണ് ചെയ്യേണ്ടതെന്ന് പറയണം. അതിന് ഏറ്റവും എളുപ്പമായിട്ടുള്ള അതാണ് രൂപഗോസ്വാമി പറഞ്ഞ ഏത് രീതി വേണമെങ്കിലും നിങ്ങൾ എടുത്തോ, പക്ഷെ എന്താണ്? ഭഗവാനിൽ എത്തണം. അപ്പൊ നമ്മളെ സംബന്ധിച്ച് അത് രൂപഗോസ്വാമി പറഞ്ഞത് ഇതാണ് എളുപ്പം വഴി, ഇതെങ്കിലും ചെയ്യാം. ശ്രീമദ് ഭാഗവതത്തിൽ നിർദ്ദേശിച്ചത് നിമി മഹാരാജാവിനെ ഉപദേശിക്കുന്നതിന് എത്തിയ നവയോഗിമാരിൽ ഒരാളായ ചസ്സമുനി നിമിയോട് ഇപ്രകാരം പറഞ്ഞു: ബ്രാഹ്മണർ, വൈശ്യർ, ക്ഷത്രിയ, ശൂദ്രർ എന്നിങ്ങനെ 4 വർണ്ണങ്ങൾ വിരാട് രൂപത്തിൽ വിഭിന്ന ഭാഗത്തു നിന്ന് രൂപം കൊണ്ടത്. ബ്രാഹ്മണർ മുഖത്തു നിന്ന്, ക്ഷത്രിയർ ബാഹുക്കളിൽ നിന്ന്, വൈശ്യർ അരക്കെട്ടിൽ നിന്ന്, ശൂദ്രന്മാർ പാദത്തിൽ നിന്ന്. അതേപോലെ തന്നെ ആശ്രമങ്ങളിൽ അപ്പൊ ആദ്യത്തെ പറയാണ് നമ്മൾ 4 വർണ്ണങ്ങൾ എന്ന് പറയുമ്പോ ഭഗവാന്റെ രൂപത്തെ വെച്ച് പറഞ്ഞു തരാണ്. ബ്രാഹ്മണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാന്റെ എന്താണ് പറഞ്ഞ? ബ്രാഹ്മണർ, വൈശ്യർ. ബ്രാഹ്മണന്റെ മുഖത്തു നിന്ന്, ക്ഷത്രിയർ ബാഹുക്കളിൽ നിന്ന്, വൈശ്യർ അരക്കെട്ടിൽ നിന്ന്, ശൂദ്രർ പാദത്തിൽ നിന്ന്. അപ്പൊ ഇത് ഒരു രൂപം പറഞ്ഞു തന്നിരിക്കുകയാണ്. അപ്പൊ ഏറ്റവും ഉയർന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവരെന്താണ്? ബ്രാഹ്മണർ എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും അവർക്കറിയാം, അല്ലെ? എല്ലാ വൈദ്യ ഗ്രന്ഥങ്ങള് അതാണ് മുഖം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തലയില്ലെങ്കിൽ പിന്നെ ഒരു കാര്യമില്ല എന്ന് പറഞ്ഞ പോലെ, മനസ്സിലായി? പക്ഷെ കാലില്ലെങ്കിലോ നടക്കാനും പറ്റില്ല എന്നത് പറയും. ഇതെല്ലാതും ഒന്നിന്റെ ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തരാണ്. അപ്പൊ എല്ലാതും ഉണ്ടായാലും ഒരു രൂപമാവുള്ളൂ, ഒന്നും നമുക്ക് കളയാനും പറ്റില്ല. പക്ഷെ എന്നിരുന്നാലും അതിൽ ഏറ്റവും ഉയർന്നത് എന്ന് പറയുമ്പോ അത് മുഖത്തിനാണ്, തലയ്ക്കാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. അതാണ് ബ്രാഹ്മണര് അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. നമ്മളെ എന്താ ഭഗവാൻ എന്താണ് നമുക്ക് മനസ്സിലാക്കി തരണം, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. അതാണ് ആ ബ്രാഹ്മണനെ മുഖത്തിനോട്
സാദൃശ്യം കൊടുത്തിട്ടുള്ളത്. എല്ലാതും ഇമ്പോർട്ടൻസ് തന്നെയാണ്. പിന്നെ അടുത്തത് ഇപ്പൊ ഏത് പറഞ്ഞു? വർണ്ണങ്ങളെ പറ്റി പറഞ്ഞു. ഇനി അടുത്തത് ഏതാ? വർണ്ണങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ വർണ്ണാശ്രമം പറഞ്ഞു നമ്മള്, അല്ല വർണ്ണങ്ങൾ പറഞ്ഞ് ആശ്രമങ്ങൾ പറയുമ്പോൾ സന്യാസി വന്നത് എവിടെ നിന്നാണ്? ശിരസിൽ നിന്നാണ്. വാനപ്രസ്ഥക്കാർ ബാഹുക്കളിൽ നിന്നും, ഗൃഹസ്ഥർ അരക്കെട്ടിൽ നിന്നും, ബ്രഹ്മചാരി പാദത്തിൽ നിന്ന് ജനിച്ചു. സമൂഹത്തിന്റെ 4 വിഭാഗങ്ങളുടെയും ആത്മീയ പുരോഗതിയുടെ വിവിധ തലങ്ങൾ മനസ്സിലാക്കേണ്ടത് ഗുണങ്ങളും അടിസ്ഥാനങ്ങളും ഈ വർണ്ണങ്ങളും ആശ്രമവേദങ്ങളും ഭഗവാൻ സൃഷ്ടിച്ചതാണെന്ന് ഭഗവത്ഗീത പറയുന്നു. ഇനി അടുത്തത് പറയുന്നത് എന്താണ്? നമ്മളെ 4 ആശ്രമത്തെ പറ്റി പറയാണ്. അപ്പൊ 4 ആശ്രമങ്ങളിൽ ഏറ്റവും ഉയർന്ന ആശ്രമം എന്ന് പറയുമ്പോൾ അത് ഏറ്റവും ഉയർന്നത് ഏതാണ്? സന്യാസി, അല്ലെ? സന്യാസാശ്രമം. നമ്മൾ തിരിച്ചു പറയുമ്പോൾ എന്താണ്? ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസി. അപ്പൊ അതിൽ വരുമ്പോ ഏറ്റവും താഴ്ന്നത് എന്താണ്? ബ്രഹ്മചര്യം, പഠിക്കുന്ന അവസ്ഥ, അല്ലെ? നമ്മൾ 25 വയസ്സ് വരെയും ബ്രഹ്മചര്യം, 25 തൊട്ട് 50 വയസ്സ് വരെയും ഗൃഹസ്ഥം, 50 തൊട്ട് 75 വയസ്സ് വരെ വാനപ്രസ്ഥം, 75 തൊട്ട് 100 വർഷം വരെ സന്യാസം. ഇതാണ് ജനറൽ ആയിട്ട് പറയുമ്പോൾ. അപ്പൊ ആദ്യം തന്നെ നമ്മൾ പഠിക്കുകയാണ്, ആത്മീയ വിദ്യാഭ്യാസം നേടുന്ന സമയമാണ് ബ്രഹ്മചര്യം. അത് ഭഗവാന്റെ കാലുകളിനോട് ഉപമിച്ചിരിക്കുകയാണ്. രണ്ടാമത്തേത് അടുത്തതിനേലും ഉയർന്ന ലെവൽ എന്ന് പറയുമ്പോൾ ഗൃഹസ്ഥം, അത് അരക്കെട്ട്. പിന്നെ വാനപ്രസ്ഥം, അത് ബാഹുക്കള്. സന്യാസം ഭഗവാന്റെ എന്താണ്? ശിരസ് എന്നിങ്ങനെ. അപ്പൊ 4 വർണ്ണത്തെയും 4 ആശ്രമങ്ങളെയും ഭഗവാന്റെ രൂപത്തെ വെച്ച് വർണ്ണിച്ചിരിക്കുന്നു. ആ വർണ്ണങ്ങൾ എന്ന് പറയുമ്പോ അതില് ഏറ്റവും ഉയർന്ന വർണ്ണം എന്ന് പറഞ്ഞത് ബ്രാഹ്മണരാണ്, അത് ഭഗവാന്റെ മുഖത്ത് നിന്ന്. ശൂദ്രര്, ക്ഷത്രിയര് ബാഹുക്കളിൽ നിന്ന്, വൈശ്യര് അരക്കെട്ടിൽ നിന്ന്, ശൂദ്രര് പാദത്തിൽ നിന്ന്. പിന്നെ അടുത്ത ലെവല് വേറെ രീതിയിൽ പറയുമ്പോ ഭഗവാന്റെ ആശ്രമങ്ങളെ പറ്റി പറയുമ്പോ ഭഗവാന്റെ രൂപത്തെ പറ്റി പറയാണ്. ആദ്യം കാലുകള് ആര്? ബ്രഹ്മചര്യം. ഗൃഹസ്ഥര് അത് അരക്കെട്ട്. വാനപ്രസ്ഥം ബാഹുക്കള്. സന്യാസം ഭഗവാന്റെ ശിരസ്. അങ്ങനെ രണ്ടായിട്ട് നമുക്ക് പറഞ്ഞു തരാം. ക്ലിയർ ആയില്ലേ? വാനപ്രസ്ഥം ഒന്നും കൂടെ പറയോ? വാനപ്രസ്ഥത വരുന്നത്? ഹരേ കൃഷ്ണ. വാനപ്രസ്ഥം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറയില്ലേ ബാഹുക്കള്. അതായത് വേറെ രീതി പറയുമ്പോൾ ബ്രഹ്മചര്യം എന്ന് പറയുമ്പോൾ നമ്മളെ ഒന്നുകൂടെ അത് പറഞ്ഞു തരുമ്പോൾ ബ്രഹ്മചര്യം എന്ന ആത്മീയ വിദ്യാഭ്യാസം നേടുന്ന സമയം, നമ്മൾ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുന്ന സമയങ്ങള്. അതിൽ കൂടി ഭൗതിക വിദ്യാഭ്യാസം നമ്മൾ പഠിക്കും. നമ്മൾ പുരാണങ്ങൾ ശ്രദ്ധിച്ച് അർജുനന്റെ കാര്യം തന്നെ എടുത്താൽ മതി. ആത്മീയ വിദ്യാഭ്യാസം കിട്ടുന്നുണ്ട്, ഭൗതിക വിദ്യാഭ്യാസം കിട്ടുന്നുണ്ട്, അല്ലെ? ധനുർവിദ്യ അതിനെ അഭ്യസിക്കേണ്ട ആത്മീയ വിദ്യാഭ്യാസം അതിൽ കൂടെ പഠിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഗൃഹസ്ഥത്തിലേക്ക് അവർ കടന്നു, അല്ലെ? വിവാഹ ജീവിതം, അതാണ് ഗൃഹസ്ഥം. അതെന്താണ്? അതിലെന്താ ചെയ്യുന്നത്? ആത്മീയ വിദ്യാഭ്യാസവും കൊണ്ടുപോകുന്നുണ്ട്, ഗൃഹസ്ഥവും കൊണ്ടുപോകുന്നുണ്ട്. രണ്ടും കൊണ്ടുപോകണം, രണ്ടും മെയിൻറ്റെയിൻ ചെയ്ത് പോണ ഒരു സമയം. അത് കഴിഞ്ഞ് അടുത്ത സമയം എത്തുമ്പോ എന്താണ്? ഗൃഹസ്ഥം വിടണവര്. അത് നമ്മളിപ്പോ പലരും ഭാഗവതം ക്ലാസ്സിൽ കയറുമ്പോ അറിയാം, യുധിഷ്ഠിരം കൊട്ടാരം ഉപേക്ഷിക്കുന്നൊക്കെ പറഞ്ഞിട്ടുള്ളൂ. എത്തിയിട്ടുണ്ടോന്ന് അറിയില്ല. അപ്പൊ അവിടെ വാനപ്രസ്ഥം, അതായത് എല്ലാതും ഗൃഹസ്ഥം ഉപേക്ഷിക്കുന്ന സമയം. അതായത് ഡിറ്റാച്ച്മെന്റ്, ഇതല്ല എനിക്ക് വേണ്ടത്, ഞാൻ അയാൾക്ക് കിട്ടേണ്ടതൊക്കെ എന്താണെന്ന് രണ്ടും കൂടെ മെയിൻറ്റെയിൻ ചെയ്ത് പോയി. ഇനി ഗൃഹസ്ഥം കഴിഞ്ഞ് വാനപ്രസ്ഥം. അതായത് നമ്മള് ഭഗവാനിലേക്ക് അടുക്കണ സമയം, പരിപൂർണമായിട്ട് അടുക്കണ സമയം, അതാണ് വാനപ്രസ്ഥം. അതാണ് നമ്മൾ പറയുന്നത്. ജനറൽ ആയിട്ട് 50 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാല് പിന്നെ നമ്മള് വീട്ടിലത്തെ കൂടുതൽ കാര്യങ്ങളും, അതായത് സാധാരണ രീതിയിൽ കുട്ടികളുണ്ടാവും, ആൺകുട്ടികളെ പെൺകുട്ടികൾ, അതൊക്കെ അവരുടെ ജീവിതം, അതിൽ ചെന്ന് നമ്മൾ കൂടുതൽ കൈ കടത്തണ്ടാവും. നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായ? അവരവരുടെ ജീവിതം നമ്മള് പതുക്കെ ആത്മീയ വിദ്യാഭ്യാസത്തെ, ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം. ചുരുങ്ങിയത് 50-60 വയസ്സാണ്. അതാണ് ജനറല് പണ്ടുള്ളവർ പറയുന്നത്. വയസ്സാകുമ്പോൾ നമ്മള് ഇത് മെയിൻറ്റെയിൻ ചെയ്തെങ്കിലും പോകണം നമ്മള്. അപ്പൊ 50-60 വയസ്സാകുമ്പോഴേക്കും നമ്മൾ വാനപ്രസ്ഥത്തിലേക്ക് കടക്കണം. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ് പരിപൂർണ അവസ്ഥ, അതാണ് സന്യാസം എന്ന് പറഞ്ഞത്. വേറെ ഒന്നും ചിന്തിക്കാം. ഇതാകുമ്പോ രണ്ടിനും വിട്ടും, ഒരെണ്ണത്തിന് വിട്ട് ഒരെണ്ണം തുടക്കം മാത്രമായിട്ടുള്ളൂ. മറ്റേത് സന്യാസം പരിപൂർണമായിട്ട് ആശ്രയിച്ച് അത് മാത്രം ചിന്തിക്കും. അങ്ങനെ നമ്മളെ മരണത്തിനേക്ക് വേണ്ടി നമ്മൾ തയ്യാറാവാം. അതാണ് സന്യാസം. ക്ലിയർ ആയില്ലേ മന്ദേജി? അവർക്കൊക്കെ അടിസ്ഥാനം വ്യക്തികളുടെ ഗുണമാണ്. ഭഗവത് ഉറപ്പിച്ച് പറയുന്നു, അദ്ദേഹം പരമാശ്രതൻ. അതുകൊണ്ട് ബ്രാഹ്മണനായാലും ശൂദ്രനായാലും സ്വന്തം പ്രവൃത്തികളുടെ പരമപുരുഷനെ തൃപ്തിപ്പെടുത്തേണ്ടതുണ്ട്. അപ്പൊ ഇത് ശൂദ്രന്റെ പണിയാണ്, അത് ബ്രാഹ്മണന്റെ പണിയാണ്, അങ്ങനെയല്ല.
എല്ലാവരും ആരായാലും ശൂദ്രനായാലും അവന്റെ നിയമം എന്താണ് ആ നിയമം അനുസരിച്ച് ഭഗവാനെ സന്തോഷിപ്പിക്കുക. ബ്രാഹ്മണനാണെങ്കിൽ ബ്രാഹ്മണന്റെ നിയമം അനുസരിച്ച് ബ്രാഹ്മണനെ സന്തോഷിപ്പിക്കും. എല്ലാവരും ഭഗവാനെ സന്തോഷിക്കും. ഭഗവാനാണ് പരമാസ്വാദകൻ. അയ്യോ ശൂദ്രൻ തന്നത് ശരിയല്ല, അല്ലെങ്കിൽ ബ്രാഹ്മണൻ തന്നത് ശരിയാണ്, ഇതൊന്നുമില്ല. എല്ലാവരും ലക്ഷ്യം ഭഗവാനാണ്. നമ്മൾ എല്ലാവരും ഭഗവാനെ സന്തോഷിപ്പിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തിരിക്കണം എന്നാണ് പറയുന്നത്. എല്ലാവരും സ്വധർമ്മം പ്രവർത്തിക്കും. അതാണ് സ്വധർമ്മം എന്ന് പറഞ്ഞത്. രണ്ടും അർജുനൻ എന്ത് ചെയ്യുന്നുണ്ട്? രണ്ട് ചെയ്യുന്നുണ്ട് അല്ലെ? അപ്പൊ അതേപോലെ തന്നെ ആയിരിക്കും എല്ലാവരും അവരുടെ ധർമ്മങ്ങൾ നമ്മൾ, അതായത് ഭൗതികമായിട്ടും ആത്മീയമായിട്ടുള്ള കർമ്മങ്ങൾ രണ്ടും നമ്മൾ ചെയ്യുന്നത്. ഏതാണ് നമ്മൾ ആ വർണ്ണം, ഏതാണ് നമ്മളെ ജീവിത രീതി, ഏതാണ് നമ്മൾ ഇപ്പോഴത്തെ രീതിന് ഏതാണ് ജീവിത രീതിയാണെങ്കിൽ നമ്മൾ അഡോപ്റ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് അത് ഭൗതികത്തിനുള്ളത് ആത്മീയത്തിനുള്ള വേറെ, അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. എന്നാൽ കാരണം ഇപ്പൊ എന്താണ് ചൈതന്യ മഹാപ്രഭു നമ്മളോട് പറഞ്ഞത്? ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് ഇതൊന്നും ഇല്ല, നമുക്ക് പ്രാക്ടിക്കൽ ഇല്ല. നമ്മളിപ്പോ ഏത് വർണ്ണാണെന്നും അറിയില്ല, നമുക്ക് ഏത് ആശ്രമമാണെന്നും അറിയില്ല. നമ്മൾ വെറുതെ 50 വയസ്സ് 75 വയസ്സെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. 75 വയസ്സ് കഴിഞ്ഞവർക്കും 90 വയസ്സ് കഴിഞ്ഞവർക്കും അവരുടെ ചിന്ത അപ്പോഴും അവര് ഭൗതികത്തിൽ തന്നെയാണ്. അവർക്ക് അങ്ങനെ ഇത് രണ്ടും കൂടെ മിക്സ് ആയി കഴിഞ്ഞു. അപ്പൊ അത് കാരണം കൊണ്ടാണ് പറഞ്ഞത് അറ്റ്ലീസ്റ്റ് നമ്മൾ ഇതൊന്നും കൂടുതൽ ചിന്തിക്കേണ്ട, നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരേ പണിയും ഭഗവാന്റെ നാമം ജപിക്കാന്ന് മാത്രം. അതാണ് ലാസ്റ്റ് പറഞ്ഞു വരുന്നത്. എല്ലാം സ്വധർമ്മ പ്രവർത്തി. എന്നാൽ അതിന്റെ പൂർണ്ണത പരീക്ഷിക്കപ്പെടുന്നത് ഭഗവാൻ എത്രമാത്രം തൃപ്തികരമായി എന്ന അടിസ്ഥാനത്തിലാണ്. അപ്പൊ അത് ഭഗവാൻ എത്രയായിട്ട് ഭഗവാനെ സന്തോഷപ്പെടുത്തി എന്നതാണ് അതിന്റെ പരിപൂർണത. ഓരോരുത്തരും അവരുടെ നിലയ്ക്കനുസരിച്ച് ഈ പ്രവർത്തികൾ കൊണ്ട് ഭഗവാനെ തൃപ്തിപ്പെടുത്തണം. ഇല്ലെങ്കിൽ അവൻ സ്വന്തം നിലയിൽ തന്നെ അധപ്പതിക്കേണ്ടി വരും. ഇതാണ് നാം മനസ്സിലാക്കേണ്ട കാര്യം. അപ്പൊ നമുക്ക് ആവുന്ന രീതിയിൽ ഭഗവാനെ സന്തോഷിപ്പിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് ഉള്ളിൽ നിന്ന് ചെയ്യാം, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലെങ്കിൽ നമ്മൾ പതുക്കെ താഴ്ന്നു പോകും എന്നാണ് പറഞ്ഞു വരുന്നത്. ഹരേ കൃഷ്ണ. 22 അല്ലേ? ഓക്കെ. അപ്പൊ ഇന്ന് നമ്മൾ പറഞ്ഞത് ഭക്തിയുടെ പ്രാഥമിക തലങ്ങളെ പറ്റി നമ്മൾ പറഞ്ഞു. അതില് മെയിൻ ആയിട്ട് 3 തിരിച്ചിരിക്കുന്നു പറഞ്ഞ്. അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് എന്താ? ആദ്യത്തെ പറഞ്ഞത് അനുഷ്ഠാനം. പിന്നെ അനുഷ്ഠാനം, പരമാനന്ദം, ഭഗവാനോടുള്ള പരിശുദ്ധ പ്രേമം. പരമാനന്ദം, ഭഗവാനോട് പരിശുദ്ധ പ്രേമം അല്ലെ? അനുഷ്ഠാനത്തിൽ പരമാനന്ദത്തിലേക്ക് പ്രേമത്തിലേക്ക് നമ്മൾ കടക്കാം. അല്ലെങ്കിൽ ഭാവത്തിലെത്തി ഭാവത്തിൽ നിന്ന് പ്രേമത്തിലേക്ക് കടക്കാം. അതാണ് പറഞ്ഞത്. പിന്നെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് അതിന്റെ പറഞ്ഞത് രൂപഗോസ്വാമി പറയുന്നത്, നമ്മുടെ ഇത് കിട്ടിയിട്ടുള്ളത് നമ്മളെ കഴിഞ്ഞ ജന്മത്തിന്റെ പ്രക്രിയയാണെന്ന് നമുക്ക് പറഞ്ഞു തരാം. പൂർവ്വജന്മത്തിന്റെ പ്രക്രിയ. അപ്പൊ എല്ലാവരും നമ്മൾ ഒരാളെ അതാണ് വളരെ ഇപ്പൊ നമ്മുടെ ജനറൽ ആയിട്ട് നമ്മൾ പറയുന്നത്. നമ്മുടെ വീട്ടില് 5 പേരുണ്ടെങ്കിൽ അച്ഛൻ, അമ്മ, ചേട്ടൻ, ചേച്ചി ആരൊക്കെ ഉണ്ടെങ്കിലും അതിന് മകളൊക്കെ ഉണ്ടെങ്കിലും ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും ഭക്തി. അതിന് നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല. ഞാൻ ചെയ്യുന്നുണ്ടല്ലോ അവര് ചെയ്യണില്ലല്ലോ, ഇത് നമ്മൾ ചിന്തിക്കേണ്ടാണ്. അപ്പൊ അതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചിലപ്പോൾ മാതാജിമാര് ചെയ്യുന്നുണ്ടാവും, ചിലപ്പോൾ പ്രഭുക്കന്മാര് ചെയ്യും. ചില പ്രഭുക്കന്മാര് ചെയ്യും, ചിലപ്പോൾ മാതാജിമാര് ചെയ്യില്ല, ചിലപ്പോൾ മക്കള് ചെയ്യും, അമ്മ ചെയ്യില്ല, അച്ഛൻ ചെയ്തൊക്കെ നടക്കാം. അപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാണ്. നമ്മളെ ടീമിൽ തന്നെ നമ്മളെ ഇതിൽ തന്നെ ഒരു കുട്ടിയുണ്ട്. അത് ഡോക്ടറേറ്റ് കഴിഞ്ഞിട്ടുള്ളതാണ്. അവരുടെ വീട്ടില് നേരെ ഓപ്പോസിറ്റ് ഉണ്ടാവും. മകൾക്ക് മാത്രം ആൾക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ, ബാക്കി ആരും ചെയ്യില്ല. അത് വളരെ വളരെ ബുദ്ധിമുട്ടുണ്ട് അത് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ പലതും സംഭവിക്കും. അത് നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല. അത് അത്ര ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയാം അത് ചെയ്യണമെന്ന് അറിയാം. സർവീസുകൾ ഓരോന്ന് ചെയ്യണം. വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബഹളമാണ്. മനസ്സിലായി? അപ്പൊ അങ്ങനെയാണെന്ന്. അപ്പൊ അതാണ് ഈ പോയിന്റ്. നമ്മൾ ആ പോയിന്റിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് അതാണ്. നമ്മള് അവരെ വിഷമിപ്പിച്ചിട്ടോ ഞാൻ ചെയ്യുന്നുണ്ടല്ലോ, മാതാജിമാര് ചെയ്യും, അപ്പൊ ചില പ്രഭുക്കന്മാര് ചെയ്യില്ല, അപ്പൊ അവിടെ അതും പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. അത് നിൽക്കണ്ട, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല്. അല്ലെങ്കിൽ പ്രഭുക്കന്മാര് ചെയ്യുന്നുണ്ടാവും, മാതാജിമാര് ചെയ്യുന്നുണ്ടാവില്ല, നമ്മൾ നോക്കണ്ട. ചില മക്കള് ചെയ്യണ്ട, നോക്കണ്ട. അവർക്ക് നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കാതെ അവർക്ക് ഈ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കാം, ഈ ഒരു പോയിന്റ് മനസ്സിലാക്കാം. ശ്രീ രൂപഗോസ്വാമി ഒരാളുടെ പൂർണ്ണ ജന്മത്തിന്റെ തുടർ പ്രക്രിയയാണ് ഭക്തി സേവനം എന്ന് പറയുന്നു. അതെപ്പോഴും നമ്മളെ മൈൻഡിൽ ഉണ്ടാവും. പ്രഭുജി, ഇപ്പൊ ഭക്തിയിലേക്ക് വരുമ്പോ ഇപ്പൊ പ്രഭുജി ചെയ്ത പോലെ അനുഷ്ഠാനങ്ങൾ കൊണ്ടുപോകാൻ എല്ലാവർക്കും സാധിക്കുമോ? അനുഷ്ഠാനങ്ങൾ കൊണ്ടുപോകാൻ നമുക്ക്, അതാണ് പറഞ്ഞത്. അനുഷ്ഠാനം നമുക്കറിഞ്ഞ് നമ്മൾ അനുഷ്ഠാനങ്ങൾ കൊണ്ടുപോകാൻ നമ്മൾ പരിശീലിക്കാം.
അതും ചിലപ്പോ വീഴ്ചകൾ വരാം. അത് 99% നമ്മുടെ മടിയാണ്. മനസ്സിലായില്ലേ? 1% നമ്മളെ പൂർവ്വജന്മമാണ്. 99% നമ്മുടെ മടിയായിരിക്കും. മനസ്സിലായി? അത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പൊ അത് ഞാൻ പറഞ്ഞു വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാവരും ഒരേപോലെ ആയിരിക്കില്ല ഒരേ രീതി. ഇപ്പൊ നമ്മൾ തന്നെ അനുഷ്ഠാനങ്ങൾ തന്നെ ഒരാൾ 10 ചെയ്താൽ മതി, ആൾ വ്യക്തിയുടെ പുരോഗതിയും. ചിലർ 100 ചെയ്താലും ആ വ്യക്തിയുടെ പുരോഗതിയും രണ്ട് രീതിയായിരിക്കും. ചില ക്ലാസ്സിൽ നമുക്കറിയാം, ചില കുട്ടികൾ ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി, പെട്ടെന്ന് അവർക്ക് മനസ്സിലാവും. ചില കുട്ടികൾക്ക് 10 പ്രാവശ്യം പറഞ്ഞു കൊടുത്താലും മനസ്സിലാവില്ല. മനസ്സിലായി? എന്നിട്ട് പറഞ്ഞ പോലെയാണ് ഭക്തിയിലും. ചിലപ്പോ നമ്മള് കുറെ നാമം ജപിക്കേണ്ടി വരും, ചിലർ കുറച്ച് നാമം ജപിച്ചാൽ മതി. അവർക്ക് ആ ജന്മത്തിനായ പൂർവ്വജന്മത്തിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, കുറെ കാര്യങ്ങൾ അവർക്ക് സ്പീഡിൽ ചെയ്യാൻ പറ്റും. നമുക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, നമുക്ക് കുറെ ചെയ്യേണ്ടി വരും. ചില കുട്ടികൾക്ക് കുറെ പഠിച്ചാലോ ഓർമ്മ വെക്കുള്ളൂ, ചിലർക്കൊന്ന് വായിച്ചാൽ ഓർമ്മ വെക്കും. അറിയാല? അതേപോലെ തന്നെയാണ് ഭക്തിയും, അതേപോലെ തന്നെയാണ്. അതിൽ നമ്മൾ വിഷമിച്ചിട്ട് കാര്യമല്ല, എനിക്കിത് കിട്ടണില്ലല്ലോ, അവർക്കത് കിട്ടണമെന്ന് വിഷമിക്കണ്ട. പക്ഷെ നമ്മൾ ചെയ്യണം, പഠിക്കണം. എന്താ മാതാജി? എന്താ പ്രഭു? കോമളമാജി വന്നിട്ട് ഡയലോഗ് വന്നാണ് ഇപ്പൊ എത്ര മനസ്സിലാകാത്തത്. ഓക്കെ, അപ്പൊ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ട് ഈ ജന്മത്തിൽ എവിടെ വെച്ച് തുടങ്ങിയോ കഴിഞ്ഞ ജന്മത്തിൽ അവിടെ നിന്ന് വെച്ചിട്ടുണ്ട് നമ്മ ഈ ജന്മത്തിൽ നമുക്ക് കിട്ടണമെന്ന്. പിന്നെ അനുഷ്ഠാനത്തെ പറ്റി പറയാണ്. അനുഷ്ഠാനം എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, അതിനുള്ള പ്രാക്ടീസാണ് നമ്മൾ ചെയ്യുന്നത്. ശരിക്കും ഇതൊക്കെ പ്രാക്ടീസാണ്. അനുഷ്ഠാനം നമ്മൾ ഭഗവാനെ വിളിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഭഗവാൻ ഇപ്പോഴും നമ്മൾ വിളിക്കണില്ല. നമ്മൾ ഇപ്പോഴും ചെയ്യുന്നത് എന്താണ്? നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രാക്ടീസാണ് നമ്മൾ ഇപ്പോൾ ചെയ്യുന്നത്. അതാണ് അനുഷ്ഠാനം എന്ന് പറയുന്നത്. അനുഷ്ഠാനങ്ങള് നമ്മൾ എത്തണം. പിന്നെ അടുത്തെന്ന് പറയുന്നത് അതിന് വേണ്ടിയിട്ടുള്ള, അപ്പൊ നമ്മൾ എന്താണ്, നമുക്ക് ഭഗവാനിലേക്ക് ഒക്കെ ആഗ്രഹമൊക്കെ ഉണ്ട്, അതിന് പല നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ ചെയ്യണം എന്നാ പറഞ്ഞു വരുന്നത്. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ വികർമ്മത്തിലേക്ക് നമ്മൾ കടക്കൂല. പിന്നെ 2 തരം, നൈഷ്ഠികവും നൈസർഗികവും. നമ്മൾ നൈസർഗത്തിനെ പറ്റി ചിന്തിക്കേണ്ട. നൈഷ്ഠിക ഭക്തി, നമ്മൾ നൈസർഗികം എന്ന് പറഞ്ഞാൽ ഉള്ളിലുള്ള വ്യക്തിയാണ്. അങ്ങനത്തെ ഉള്ള വ്യക്തികൾ അനവധി ഉണ്ടാവും, അവർ രീതിയാണ് പറയുന്നത്. പിന്നെ രാഗാനുക ഭക്തി പറഞ്ഞ് പതുക്കെ പതുക്കെ രാഗാനുഗത്തിലേക്ക് നമ്മൾ കടക്കും. നൈഷ്ഠിക ഭക്തി, വൈദ്യഭക്തിയിൽ നിന്ന് നമ്മളെന്ത് രാഗാനുക ഭക്തിയിലേക്ക് നമ്മൾ കടക്കും. പിന്നെ 2 ഉദാഹരണങ്ങൾ പറഞ്ഞത്, ഒന്ന് പരീക്ഷിത്ത് മഹാരാജാവിനോട് സുഖദേവസ്വാമി പറഞ്ഞത് ശ്രവണ കീർത്തന സ്മരണ, അതിലേക്ക് കടക്കണം എന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. ബ്രഹ്മചാരി ആയിക്കഴിഞ്ഞാൽ അവര് സ്ത്രീകളെ നോക്കുകയാണെങ്കിൽ അവരെ പുറത്താക്കുമെന്ന് പറഞ്ഞില്ലേ? അല്ല, അപ്പൊ അവര് സ്ത്രീകൾ ബ്രഹ്മചാരിണിയായിട്ടുണ്ടല്ലോ ഇല്ലേ? ഇല്ല, ശരിക്കും സ്ത്രീകൾക്ക് ബ്രഹ്മചാരി സന്യാസത്തിന് ഇതില്ല എന്നാ പറയുന്നത്. സ്ത്രീകൾക്ക് അതിനുള്ള കൊടുത്തിട്ടില്ല എന്നാ പറയുന്നത്. സന്യാസിക്കുന്നവരുണ്ടാവും, സന്യാസം സ്ത്രീകൾക്ക് ഇല്ല എന്നാ പറയുന്നത്. നിയമം അനുസരിച്ച് സന്യാസം സ്ത്രീകൾക്ക് കൊടുക്കൂല. സന്യാസി ബ്രഹ്മചര്യ എന്നുള്ള ഒരവസ്ഥ ചെയ്യുന്നവരുണ്ടോ, പല രീതികളുണ്ട്. ശരിക്കും ഇതിൽ പറയുന്നത് പ്രത്യേകിച്ച് വൈഷ്ണവ രീതിയിൽ സന്യാസികൾ ഇല്ല. ബ്രഹ്മചാരികളെ കാണാം, നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം. ബ്രഹ്മചാരികൾ വൈഷ്ണവ രീതിയിൽ ബ്രഹ്മചാരികൾ ഉണ്ടാവും, പക്ഷെ സന്യാസിനികൾ ഉണ്ടാവില്ല. പല നമ്മളെ രീതിയിൽ പല രീതികളും പല. വൈഷ്ണവ രീതിയിൽ ഇല്ല, വൈഷ്ണവ രീതിയിൽ സന്യാസിനികളില്ല. അവർക്ക് അതിന്റെ കുറെ ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നത്. അതെനിക്ക് അറിയില്ല ബേസിക് ആയിട്ട് എന്തൊക്കെ ഉണ്ട്. പക്ഷെ നിയമം അനുസരിച്ച് സന്യാസിനികളില്ല, സന്യാസികളുള്ളൂ. ബ്രഹ്മകുമാരീസിലൊക്കെ ഉണ്ടല്ലോ അതിന് പറഞ്ഞത്. അത് നമ്മൾ ബ്രഹ്മകുമാരി എന്നൊക്കെ പറയുമ്പോൾ അത് ഞാൻ അതിലേക്കൊന്നും കടക്കണില്ല. പലരും പല നിയമങ്ങളായിരിക്കും. അപ്പോൾ ഇതില് വൈഷ്ണവ രീതിയിൽ നമ്മൾ അതിന്റെ സിസ്റ്റം ഉണ്ട്. നമ്മൾ പറഞ്ഞു നമുക്ക് ബേസിക് ആയിട്ടുള്ള ഡോക്യുമെന്റ് ബേസിലാണ് നമ്മൾ പോണത്. ഇപ്പൊ ഭാഗവതം ഇതാണ് ബേസിക് ഡോക്യുമെന്റ്, അതിന്റെ ബേസിൽ പോണത്. ഇപ്പൊ പലരും പല രീതിയിൽ എടുക്കാം, അതൊക്കെ ഓരോരുത്തരും ഓരോ ഇഷ്ടം. നമ്മള് ഡെമോക്രാറ്റിക് കൺട്രിയാണ്, നമുക്കൊന്നും പറയാനില്ല. ഹരേ കൃഷ്ണ. അപ്പൊ അവരെ സന്യാസി, ഇപ്പൊ ഒരു ബ്രഹ്മചാരി ആയി കഴിഞ്ഞാൽ ബ്രഹ്മചാരി ആയിട്ട് നിൽക്കാം.
അല്ലെങ്കിൽ ബ്രഹ്മചാരി വിട്ട് ഗൃഹസ്ഥത്തിലേക്ക് കടന്നു, രണ്ടിന്റെ ഇടയിൽ നിൽക്കാൻ പാടില്ല. ഫിനിഷ്. അതാണ് പോയിന്റ്. ഗൃഹസ്ഥത്തിൽ നിന്ന് ഗൃഹസ്ഥത്തിന്റെ നിയമങ്ങൾ പരിശീലിച്ച് അതേ രീതിയിൽ ഭഗവാനെ ആരാധിക്കുക, ഒരു കുഴപ്പമില്ല. അല്ലാതെ സന്യാസിയായിട്ട് ഗൃഹസ്ഥത്തിലേക്ക് കടക്കരുത്. അപ്പൊ നിങ്ങൾ സന്യാസി വിടും, ഒരു കുഴപ്പമില്ല. നമ്മുടെ ഇതിൽ തന്നെ ബ്രഹ്മചാരികൾക്ക് ഗൃഹസ്ഥത്തിലേക്ക് കടക്കാം. അവര് ബ്രഹ്മചാരി സ്റ്റോപ്പ് ചെയ്ത് ഗൃഹസ്ഥത്തിലേക്ക് കടക്കും. ബ്രഹ്മചാരി ആണെങ്കിൽ ബ്രഹ്മചാരി, ഗൃഹസ്ഥനും ഗൃഹസ്ഥത്തിലേക്ക്, ഏതെങ്കിലും ഒന്ന് നിൽക്കാം. അതാണ് അതിന്റെ നിയമം. ഓക്കെ ഹരേഷ്ണ. വേറെന്തെങ്കിലും? ഓക്കെ, അപ്പൊ നമുക്ക് നിർത്താം. വേറൊന്നില്ലെങ്കിൽ നമുക്ക് വഞ്ചകൽപരൂപച്ച കൃപാസന്ധ്യാപച്ച പതിനാം പാവനേപി വൈഷ്ണവേപി നമാനന്ദകോടി വൈഷ്ണവ ഭക്തി പ്രവാദിക്ക് ഹൃദയ പ്രണാമ. നമുക്ക് എല്ലാവർക്കും കൊണ്ട് പ്രാർത്ഥിക്കാം. ഹരേഷ്ണ. ഹരേഷ്ണ നല്ല യാത്രയായിരുന്നു, വളരെയധികം. ശരിക്കും യാത്രാനുഭവം ഒന്ന് വിവരിക്കണോട്ടോ. ഹരേഷ്ണ യാത്രാനുഭവം നിങ്ങളെല്ലാവരും യാത്ര ചെയ്യും, അത് നിങ്ങളെല്ലാവരും അതല്ലേ രസം. അയോധ്യ, ഇവിടെ മായപ്പൂരാ പോയത്. മായപ്പൂര് ഇപ്പൊ പോയത് മായപ്പൂര്. ചൈതന്യ മഹാപ്രഭുവിന്റെ ജന്മസ്ഥലം. അവിടെ മുണ്ടനം ചെയ്യുന്നുണ്ടോ പ്രഭുജി? അത് നമ്മള് ഞാൻ പറഞ്ഞില്ലേ, നമ്മള് പല സ്റ്റെപ്പുകൾ, ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞില്ലേ പല സ്റ്റെപ്പുകൾ ഉണ്ടെന്ന് പറഞ്ഞില്ല. അപ്പൊ പല സ്റ്റെപ്പുകൾ ചെയ്യുമ്പോൾ ഓരോ സ്റ്റെപ്പിന് അതിന് നിയമം. ഇപ്പൊ തന്നെ പഠിച്ചില്ല വൈദ്യസാധന ഭക്തി, നമ്മള് ഓരോ രീതിയിലേക്ക് കടക്കുമ്പോഴും അതിന് ചില നിയമങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ നിയമങ്ങൾ നമ്മള് ഇപ്പൊ പഠിച്ച പോലെ തന്നെ അത് നമ്മൾ ചെയ്യണം. അങ്ങനെയാണ്. മുടിയൊക്കെ കളയേണ്ടി വന്നു ഹരേഷ്ണ. മുടി ഇപ്പോഴല്ലേ പഴയ, ശരിയാ. ഓക്കെ, അങ്ങനെ പല രീതിയിലുള്ള നിയമങ്ങളുണ്ട്. കുറൊക്കെ പരിശീലിക്കുക, നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന രീതിയിലൊക്കെ നമ്മൾ ചെയ്തു പോവാം. ഓക്കെ ഹരേഷ്ണ, ചെയ്യിച്ച് പ്രഭു ഹരേഷ്ണ. അത് അതിനാണ് സന്യാസിമാര് അത് ചെയ്യുന്നത്. അതിന് കുറെ കാര്യങ്ങൾ അതിന് പിറകിലുണ്ട്, മനസ്സിലായോ? അല്ലാതെ നമ്മളൊരു സർവ പരിത്യാഗി എന്നൊക്കെ ഒരു അവസ്ഥയിലേക്ക് പതുക്കെ നമ്മൾ എത്തിക്കാൻ വേണ്ടിയാണ് നമ്മള് പതുക്കെ ഇതൊക്കെ ചെയ്യണമെന്ന് പറയുന്നത്. അപ്പൊ എന്താണ്, നമ്മളെ തന്നെ പതുക്കെ മറക്കണം, നമ്മളെ ഐഡന്റിറ്റി കളയാണ് നമ്മള്. അത് നമ്മൾ പരിശീലിക്കുക, മനസ്സിലായോ? അങ്ങനെയാണ് പറയുന്നത്. ഒരു പ്രതിബദ്ധത പാടില്ല, നമ്മളെ തന്നെ മറക്കാം. ഹരേഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഒരു പ്രാവശ്യം പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നമുക്ക് നാളെ കാണാം. അപ്പൊ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.